ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी, प्रणाम प्रभु जी। എല്ലാവർക്കും हरे പ്രണാമം. कृष्ण हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മളിന്ന് അതിന് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീ ഗുരുദീനധാരിണം ശ്രീ ചൈതന്യമീശ്വരം. അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം തദാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം. ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹനരഘുനാഥാനിതം തം തത്സജീവം സദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിതാ ശ്രീവിശാഖാനിംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധ്യഭേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ്. ഗുരുദേവ്ക്ക് ജയ്. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഞാനൊന്ന് ഷെയർ ചെയ്തോട്ടെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് അധ്യായം 18 അല്ലെ, ഭഗവത്ഗീതയുടെ ലാസ്റ്റ് ചാപ്റ്റർ എത്തി. അപ്പൊ നമ്മള് ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്കറിയാലേ, 18 അതിന്റെ ഇമ്പോർട്ടൻസ് വളരെയധികം ഉണ്ട്. നമ്മളത് പല ലെവലിലും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം 18 ഇമ്പോർട്ടൻസ്. സാധാരണ രീതിയിൽ നമുക്കെല്ലാം അറിയാവുന്ന പോലെ ശബരിമല 18 പടി, അത് മാത്രമല്ല അങ്ങനെ അനവധി കാര്യങ്ങൾ 18 ബന്ധപ്പെട്ടുണ്ട്. എന്തുകൊണ്ടാണ് 18 ഭഗവത്ഗീതയ്ക്കും വെച്ചത്? കാരണം അതാണ് അൾട്ടിമേറ്റ് ഒരു സംഖ്യ. അതാണ് 18. എല്ലാത്തിനും പല കാര്യം. ഇപ്പൊ മഹാഭാരത യുദ്ധം നടന്നതിന് 18 അല്ലെ, അങ്ങനെ. പിന്നെ അതേപോലെ പല കാര്യങ്ങളും 18 ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതൊരു നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഖ്യയാണ്. അപ്പൊ നമ്മള് സിമ്പിൾ ആയിട്ട് പറയുന്നത് വെച്ചാൽ പല കാര്യങ്ങളും ചെയ്യുമ്പോഴൊക്കെ നമ്മളെ 18 സംഖ്യക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക, അല്ലെങ്കിൽ 9, 18, 1 + 8 9 അതൊക്കെ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. എന്ത് തന്നെയായാലും നമുക്കിനി ക്ലാസ്സിലേക്ക് കടക്കാം. അധ്യായം 18. അതില് സന്യാസത്തിന്റെ പരിപൂർണത. സന്യാസത്തിന്റെ പരിപൂർണത. അപ്പൊ ഇത്രയും നേരം 17 അധ്യായം വരെ പല സെക്ഷൻസ് നമ്മൾ കവർ ചെയ്ത്. നമുക്കറിയാം കർമ്മയോഗം, അതേപോലെ തന്നെ ഭക്തിയോഗം, അതേപോലെ തന്നെ ജ്ഞാനം. കഴിഞ്ഞ ചാപ്റ്ററൊക്കെ ജ്ഞാനയോഗത്തിനോട് ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധാവിഭാഗങ്ങള്, പിന്നെ ത്രിഗുണങ്ങള്, അതേപോലെ പ്രകൃതി, പുരുഷൻ, ഇതൊക്കെ ജ്ഞാനത്തിനോട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ എല്ലാതും കഴിഞ്ഞു. ശരിക്കും പറഞ്ഞു ഇനി സന്യാസത്തിലേക്ക് കടക്കണം നമ്മൾ. അതാണ് ഇതിന്റെ അധ്യായത്തിന്റെ ഒരു ഇൻഡയറക്റ്റ്. അതാണ് സന്യാസത്തിന്റെ പരിപൂർണത എന്ന് പറയുമ്പോ നമ്മള് ഇത്രയും കാര്യം നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ സന്യാസത്തിലേക്ക് കടക്കുന്ന ഒരു അവസ്ഥയാണ്. എക്സാം പാസ്സാവും എന്ന് പറയില്ല. അപ്പൊ അതിന് 17 അധ്യായം വരെ ശരിക്കും എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു ഭഗവാൻ. ഇനി 18ാമത്തെ അധ്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാം ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇൻഡയറക്റ്റ് ആയിട്ട് അങ്ങനെയാണ് അതിന്റെ മീനിങ്.
അപ്പൊ അതിനെ സംബന്ധിച്ചുള്ള ടിപ്സുകൾ കാര്യങ്ങൾ നമ്മൾ എക്സാം കഴിയുമ്പോൾ ആവുമ്പോൾ ഒരു ടിപ്സുകളും കാര്യങ്ങളും കൊടുക്കുന്ന പോലെ തന്നെ അത് ഫൈനൽ ഒരു സമ്മറി എന്ന പോലെയാണ് 18ാമത്തെ. അപ്പൊ 17 അധ്യായത്തിന്റെ ഒരു സമ്മറി എന്ന പോലെയിൽ നമുക്ക് 18 അധ്യായത്തിനെ കാണാൻ പറ്റും. പല കാര്യങ്ങളും അതിൽ പല അധ്യായങ്ങളിലും റിപ്പീറ്റ് ചെയ്യണ പോലെ, റിപ്പീറ്റ് എന്ന് പറഞ്ഞാൽ ശ്ലോകങ്ങളല്ല, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചില കണക്ഷൻസ് കാണാൻ പറ്റും. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ ഒരു സമ്മറിയാണ് ഇതിലെ ഈ അധ്യായത്തിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ അർജുനന്റെ ചോദ്യമാണ്. അർജുനനുവാച സസ്യ മഹാബാഹോ തത്വമിച്ഛാതി വേദിതം ത്യാഗസ്യ ച ഋഷികേശ പൃഥക്കേശിന നിഷൂദനാം. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ഇതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്യാഗവും അതേപോലെ തന്നെ സന്യാസവും. ഇത് സത്യത്തിൽ നമുക്ക് സാധാരണ ഇതിൽ നമുക്ക് സംശയം വരാവുന്ന ഒരു കാര്യമാണല്ലേ. നമ്മൾ പരിത്യാഗി അല്ലെങ്കിൽ ത്യാഗം ചെയ്യുക എന്ന് പറയുന്നതും അതേപോലെ തന്നെ സന്യാസം, ഇത് രണ്ടും ഒന്ന് തന്നെയല്ലേ എന്നൊക്കെ ഒരു സംശയങ്ങൾ വരാം. അപ്പൊ അത് കാരണം കൊണ്ടാണ് അർജുനൻ ചോദിക്കുന്നത്, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ത്യാഗം തന്നെയല്ലേ സന്യാസം ചെയ്യുന്നതും അത് തന്നെയല്ലേ എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അതായത് സന്യാസത്തിലേക്ക് കടക്കണം. അപ്പൊ പരിത്യാഗമാണ് അല്ലെങ്കിൽ ത്യാഗമാണോ നല്ലത്, അല്ലെങ്കിൽ സന്യാസമാണോ, അല്ലെങ്കിൽ അത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്, അതാണ് ചോദിക്കുന്നത്. അപ്പൊ അതിൽ അർജുനൻ ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അതിനു മുന്നേ നമുക്ക് ഇതിന്റെ ജസ്റ്റ് കാര്യങ്ങൾ നമുക്ക് നോക്കാം. അതായത് പറയുന്നത് വാസ്തവത്തിൽ 17ാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീത അവസാനിക്കുന്നു. അപ്പൊ പ്രഭുസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നത് എന്താ, 17 അധ്യായത്തോടുകൂടി ശരിക്കും ഭഗവത്ഗീത കഴിഞ്ഞു. 18ാമത്തെ അധ്യായം എന്ന് പറഞ്ഞത് ഇതിന്റെ മുൻപ് വിവരിച്ച വിഷയങ്ങളുടെ സംക്ഷിപ്തമായ ഒരു അനുബന്ധം എത്ര 18ാമത്തെ അധ്യായം. അപ്പൊ അതിന്റെ ഒരു സംക്ഷിപ്തമായ ഒരു രൂപം മാത്രമേ ഉള്ളൂ 18. അപ്പൊ 17 അധ്യായത്തിന്റെ പല കാര്യങ്ങളും നമുക്ക് ഇതിൽ നിന്ന് കാണാൻ പറ്റും. ഭക്തിപൂർവമായ ഭഗവത് സേവനമാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യമെന്ന് കൃഷ്ണൻ ഭഗവത്ഗീതയുടെ എല്ലാ അധ്യായങ്ങളിലും ഊന്നി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭഗവത്ഗീത എന്ന് പറയുന്നതിന്റെ അൾട്ടിമേറ്റ്, അതിന്റെ പരമമായിട്ടൊരു ലക്ഷ്യം എന്ന് പറയുന്നത് എന്താ, അത് നമ്മുടെ ശരിക്കും കൃഷ്ണ അവബോധം, ഭഗവാനിലേക്കുള്ള ഒരു ലക്ഷ്യം, ആ പരമമായ ലക്ഷ്യം മാത്രമാണ്. അല്ലാണ്ട് ഇതിലുള്ള പല കാര്യങ്ങളും പല വ്യാഖ്യാനികളും പല രീതിയിൽ അത് പറഞ്ഞിട്ടുണ്ട്. അതല്ല, ഇത് ഭക്തിയാണ്. ഭഗവാൻ പറഞ്ഞ കാര്യം അൾട്ടിമേറ്റ് നമ്മളെല്ലാവരെയും ഭഗവാന്റെ പരമനാമത്തിലേക്ക് കൊണ്ടുപോവാം. എല്ലാ വൈദിക ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഭഗവതിൽ കൂടെ ഭഗവാൻ നേരിട്ട് അത് നമുക്ക് പറഞ്ഞു തരുന്നു. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ അത് കാരണം അതിന് അത്യന്ത രഹസ്യമേ ഈ ജ്ഞാനം മാർഗവും അത് തന്നെയാണ് ഈ അധ്യായത്തിൽ ചുരുക്കി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത് തന്നെയാണ്. അപ്പൊ ഈ ഭഗവത്ഗീത മുഴുവനും പറഞ്ഞത് എന്താണ്, ഭഗവാന്റെ എരുത്തിലേക്ക് നമ്മുടെ പരമായ ലക്ഷ്യം നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അതിലേക്കുള്ളതായിരിക്കണം നമ്മളെ യാത്ര. അത് തന്നെയാണ് ആ രഹസ്യം തന്നെയാണ് ഈ അധ്യായത്തിലും പറഞ്ഞു തരുന്നത് എന്നാ പറയുന്നത്. പിന്നെ യോഗനാമയപ്പി സർവേഷം എന്ന സ്വാത്മാവിൽ തന്നെ മനനം ചെയ്തുകൊണ്ടിരിക്കുവാനാണ് യോഗികളിൽ ശ്രേഷ്ഠൻ. അതായത് പറഞ്ഞ ആത്മാവിൽ എപ്പോഴും ഭഗവാനെ പറ്റി മനനം ചെയ്തുകൊണ്ടിരിക്കും. ഏത് സമയം നമ്മൾ 24 hours നമ്മൾ ഭഗവാനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കണം. അതിന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ശരിക്കും ഏത് യോഗികളിൽ വെച്ച് ശ്രേഷ്ഠൻ എന്ന് പറയുന്നത്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ പല അധ്യായങ്ങളിൽ പല രീതിയിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലെ. ചില അധ്യായങ്ങളിൽ നമുക്ക് ജ്ഞാനത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്, ത്യാഗത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്, പ്രവൃത്തിയുടെ പ്രവർത്തന രീതിയെ പറ്റി പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഭക്തി സേവനം എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ ഇതിന്റെയൊക്കെ ഏറ്റവും അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞത്, ഇതിന്റെ ഒക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ എത്തേണ്ടത് എവിടെയാ, അത് ഭഗവാന്റെ ലോകത്ത് അല്ലെങ്കിൽ ഭഗവാനിൽ നമ്മൾ എത്തിച്ചേരണം. അതാണ്. പിന്നെ ഇതിൽ പറഞ്ഞത് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിലും പഠിച്ച് പരമപുരുഷനായ മഹാവിഷ്ണുവിന്റെ പ്രതീകമായ ഓം തത് സത് എന്ന് വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ട് വേണം സകല കർമ്മങ്ങളും ചെയ്യുക എന്ന നിർദ്ദേശത്തോടാണ് 18 അധ്യായം അവസാനിക്കുന്നത്. അപ്പൊ ഈ അധ്യായം അവസാനിക്കുന്നത് തന്നെ അൾട്ടിമേറ്റ് നമ്മൾ എല്ലാ കാര്യങ്ങളും ഭഗവാന് സമർപ്പിച്ചിരിക്കണം. അതിന് ഓം തത് സത്ത് എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നതും അതായത് ഭഗവാനെ മുൻനിർത്തിയിട്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എന്ന് നമുക്കൊരു സൂചനയാണ്. നമ്മൾ അതിന്റെ വേറെയുള്ള മീനിങ്ങിലേക്ക് പോകുന്നില്ല. കാരണം ഭഗവാനൊരു അഭിസംബോധനയാണ് ഓം തം സത്ത് എന്ന് പറഞ്ഞത്. അപ്പൊ നമുക്കറിയാം ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളത് വളരെ ശ്രദ്ധിച്ചായിട്ട് ചെയ്യും. അല്ലാണ്ട് നമ്മളൊരു പൂവ് എടുത്ത് ഭഗവാനോ കൊടുക്കുന്ന സമയത്ത് ആ പൂവ് എന്തെങ്കിലും മാലിന്യമുണ്ടോ, അതിന്റെ വല്ല പ്രശ്നങ്ങളുണ്ടോ, അതേപോലെ അത്രയും നമ്മൾ ശ്രദ്ധിക്കും. അതേപോലെ തന്നെ ആയിരിക്കണം നമ്മുടെ ഏതൊരു പ്രവൃത്തിയും ഏതൊരു വാക്കുകളും ഏതൊരു കർമ്മങ്ങളും നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ, അത് പരിശുദ്ധീകരിക്കപ്പെടും, ആത്മീകരിക്കപ്പെടും. അതാണ് പറയുന്നത് അതിന്ന്.
അതാണ് ജീവിതത്തിന്റെ ഉദ്ദേശം എന്ന് ഭഗവത് ചൂണ്ടിക്കാണുന്നുണ്ട്. ഭഗവത രണ്ട് വ്യത്യസ്ത വിഷയങ്ങളായ ത്യാഗം, സന്യാസം ഇവയെ കുറിച്ചറിയാൻ അർജുനൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ത്യാഗം എന്ത്, സന്യാസം എന്ത്? ഈ അധ്യായം എന്ന് പറഞ്ഞത് സന്യാസത്തിന്റെ പരിപൂർണം. അപ്പൊ ശരിക്കത് ത്യാഗം ചെയ്താൽ നടക്കില്ലേ? അപ്പൊ അത് സന്യാസമല്ലേ? ഞാൻ എല്ലാവരും പരിത്യജിക്കുക, അപ്പൊ എന്താ, അതും ത്യാഗമല്ലേ എന്ന് വരുന്നത്. അപ്പൊ സന്യാസവും എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. അപ്പൊ അത് തമ്മിലുള്ള ഒരു വ്യത്യാസമാണ് ശരിക്കും അത് ചോദിക്കുന്നത്. എങ്ങനെയാണ് പരിത്യാഗിക്കേണ്ടത്, അപ്പൊ എന്താണ് പരിത്യാഗം എന്നതിനെ പറ്റിയാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ അർജുനൻ പറയുന്നത് എന്താണ് ഇതില്? കൃഷ്ണനെ കേസി നിഷൂദന എന്ന് പറയണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേസി എന്നൊരു അസുരനെ വധിച്ചിട്ടുണ്ട് അർജുനൻ, അല്ലെ? അപ്പൊ നമുക്ക് എപ്പോഴും എന്ത് സംശയങ്ങൾ എന്ന് പറയുമ്പോൾ അതിനെ അസുര ഗുണമായിട്ടാണ് നമ്മൾ കണക്കൂട്ടുന്നത്. അസുരനാണ് നമ്മൾ നമുക്ക് സംശയങ്ങൾ വരുന്നത്. അപ്പൊ അസുരനെ നിഗ്രഹിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നമ്മളെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാന്നാണ് അതിന്റെ മീനിങ്. ഡൗട്ട് എവിടെയുണ്ട് അവിടെ അതിന്റെ മീനിങ് അവിടെ അസുരൻ ഉണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അതാണ് ഭഗവാനെ എനിക്ക് പല സംശയങ്ങളുണ്ട്, അങ്ങ് ഇതേപോലെ തന്നെ കേസ് എന്നുള്ള അസുരനെ വധിച്ചിട്ടുള്ളതാണല്ലോ. അപ്പൊ അങ്ങനെ അസുരൻ, അപ്പൊ അസുര സ്വഭാവം എന്തൊക്കെയിലുണ്ട്, അതായത് എന്തൊക്കെയുള്ളത് എന്റെ ഡൗട്ട്സ്, അത് ആസുരികമാണ്, അതിനെ മാറ്റി തരിക എന്നാണ് ഇൻഡയറക്റ്റ് ആയിട്ട് അർജുനൻ ഭഗവാനോട് പറയുന്നത്. ഈ ഭഗവാൻ അതിന്റെ റിപ്ലൈ പറയുന്നുണ്ട്. ഒരു സെക്കൻഡ്, ഞാൻ ഓക്കെ. രണ്ടാമത്തെ ശ്ലോകത്തില് ശ്രീ ഭഗവാനുവാച കാമ്യനം കർമ്മണം നാസ്യം സംനാസ്യം കവയോ വിദുഃ സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിജീഷണഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാച്ഛകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസമെന്ന് വിദ്യന്മാർ പറയുന്നു. സർവകർമ്മങ്ങളുടെ ഫലങ്ങളെ ഉപേക്ഷിക്കുക തന്നെയാണ് ബുദ്ധിമാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും അത് തിരിച്ചു കൊടുക്കണം. എന്താണ് ത്യാഗം, എന്താണ് സന്യാസം എന്ന് ഭഗവാൻ പറയണാണ്. കാരണം നിറഞ്ഞ ഭൗതിക വാഞ്ഛകളോട് കൂടിയുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കുകയാണ് സന്യാസം. അപ്പൊ എന്താണ്, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോൾ നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹത്തോടാണ് നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കർമ്മഫലങ്ങൾ നമുക്ക് ലഭിക്കും ഓട്ടോമാറ്റിക് ആയിട്ട്, അല്ലെ? അപ്പൊ അതാണ് നമ്മൾ ഉപേക്ഷിക്കണം. അപ്പൊ ഭൗതികമായിട്ടുള്ള കർമ്മ ഫലങ്ങൾ നമ്മൾ ഉപേക്ഷിക്കണം. അതിൽ പറഞ്ഞു, അതാണ് സന്യാസം. പിന്നെ സർവകർമ്മങ്ങളെയും ഫലം ഉപേക്ഷിക്കണം. എല്ലാ കർമ്മങ്ങളുടെയും ഫലം ഉപേക്ഷിക്കുന്നതിനാണ് ബുദ്ധിമാർ ത്യാഗം എന്ന് പറയുന്നത്. അപ്പൊ രണ്ടും ചെറിയ ചെറിയ വേരിയേഷൻസ് ഉള്ളൂ. അതായത് ഒരെണ്ണം പറഞ്ഞത് ഭൗതികമായിട്ടുള്ളത് എന്തുണ്ടെങ്കിലും അതിനെ ഉപേക്ഷിക്കുക. ഭൗതികമല്ല, നമ്മ ആത്മീയതയിലേക്കാണ് കടക്കേണ്ടത്. അതാണ് സന്യാസം എന്ന് പറഞ്ഞത്. പക്ഷെ മറ്റേന്ന് പറഞ്ഞാൽ എന്ത് കർമ്മം ചെയ്താലും, അത് ആത്മീയായാലും എന്ത് കർമ്മം ചെയ്താലും അതിന് സർവകർമ്മങ്ങളുടെ ഫലം ഉപേക്ഷിക്കുന്നതിനാണ് ബുദ്ധിമാർ ത്യാഗം എന്ന് പറയുന്നത്. അവിടെ ഇന്നതൊന്നില്ല, ഭൗതിക ആത്മീയത അല്ലെങ്കിൽ വേറൊരു കർമ്മോ കാര്യങ്ങളോ അതൊന്നില്ല, എല്ലാതും ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞത്. അതാണ് ത്യാഗം എന്ന് പറഞ്ഞു. അപ്പൊ സത്യം പറഞ്ഞ ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം, അങ്ങനെ അല്ലാതെ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതും ഒരു തരം കർമ്മമാണല്ലേ. ആ കർമ്മം നമുക്ക് എങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റും? അപ്പൊ ശരിക്കും അതിന്റെ അർജുനന്റെ ഉത്തരം ഇതിൽ തന്നെ മനസ്സിലാക്കാം. അത് ഭഗവാൻ പറയുന്നത് ശരിക്കും സന്യാസമാണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് നമ്മുടെ ഭൗതികമായിട്ടുള്ള ഫലങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കരുത്, ഭൗതികമായിട്ട്. പക്ഷെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. അതിനൊരു എക്സാമ്പിളിന് ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അത് നമുക്ക് കർമ്മമാണ്. ആ കർമ്മങ്ങൾ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റുമോ? അപ്പൊ അങ്ങനെ ചിലർ പറയുന്നുണ്ട് ത്യാഗം. ആ ത്യാഗത്തിനെ പറ്റി ചില ബുദ്ധിമാർ ത്യാഗം എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് അടുത്ത ലെവലാട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം, പല അധ്യായങ്ങൾ വിരക്തി എന്നുള്ളത്, എല്ലാതും വിരക്തി, അത് നമുക്ക് അതിലേക്ക് കൂടെ എത്താൻ പറ്റും. പക്ഷെ അതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ സത്യമായിട്ട് ചെയ്യേണ്ടത് നമ്മൾ ഭൗതികമായിട്ടുള്ള വാഞ്ചകളെ നമ്മൾ ഉപേക്ഷിക്കണം. അതാണ് സന്യാസം. കാരണം ബലദ്വേഷത്തോടെ കർമ്മം ചെയ്യുന്ന ഉപേക്ഷിക്കണം. അത് നമ്മൾ ഭൗതികതയിൽ ബലം പ്രതീക്ഷിച്ചിട്ട് ഒരു കാര്യം നമ്മൾ ചെയ്യരുത്. ഇതാണ് ഭഗവതിയുടെ സന്ദേശം. എന്നാൽ ആത്മീയതയ്ക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ത്യജിക്കാൻ പാടില്ല. ആത്മീയത നമുക്ക് ലഭിക്കേണ്ട കാര്യങ്ങൾ ഉണ്ടെങ്കിൽ, ഇപ്പൊ അതിന് എക്സാമ്പിൾ ഞാൻ പറഞ്ഞു, ഭഗവാന് കൊടുക്കുന്ന പല കാര്യങ്ങളും, ഇപ്പൊ ഭഗവാന്റെ സേവനങ്ങൾ, ഇതൊന്നും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. അതുകൊണ്ട് എന്ത് കിട്ടും അതുകൊണ്ട് നമുക്ക് ആത്മീയമായിട്ടുള്ള മുന്നേറ്റങ്ങൾ കിട്ടും. അത് നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല.
വൈദ്യസാഹിത്യത്തിൽ ഓരോ കാര്യസിദ്ധിക്കും വേണ്ടിയുള്ള യജ്ഞാനുഷ്ഠാനങ്ങൾ വെവ്വേറെ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു വൈദിക ഗ്രന്ഥങ്ങളിൽ ഓരോ കാര്യത്തിനും വേണ്ടിയിട്ടും ഓരോ പൂജകൾ, ഓരോ യജ്ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന് ഉദാഹരണത്തിന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഉത്കർഷ ലോകത്തിലേക്ക് പോകേണ്ടതുണ്ട്, സത്പുത്രന്മാര് ലഭിക്കേണ്ട ഇതൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ എന്താണ്, അതൊക്കെ ഭൗതികതയായി മാറി. അതിന് പറഞ്ഞത് സവിശേഷ യജ്ഞങ്ങൾ നിർദ്ദേശം, എങ്കിലും ആ അവിശിഷ്ട സിദ്ധികൾ മുൻനിർത്തിയിട്ടുള്ള യജ്ഞങ്ങൾ ഉപേക്ഷിക്കണം എന്ന് പറയുന്നത്. അപ്പൊ ഭൗതികമായിട്ട് നമുക്ക് കിട്ടേണ്ട, ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങൾ കിട്ടേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കണം എന്നാ പറഞ്ഞത്. പക്ഷെ എന്ത് വേണം, ഹൃദയശുദ്ധിക്ക് ആത്മീയ ജ്ഞാനത്തിന് വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളത് അനുഷ്ഠിക്കുകയും വേണം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഭൗതികമായിട്ടുള്ള ഫലങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. ഇത് പറഞ്ഞ് നമ്മളിത് ശ്രദ്ധിക്കണം. നമ്മൾ 18ാം അധ്യായത്തിലാണ് പറഞ്ഞത്. നമ്മൾ അത്രയും ലെവലിൽ എത്തിക്കഴിഞ്ഞാലോ ഇതൊക്കെ നമുക്ക് പ്രാക്ടിക്കലാക്കാൻ പറ്റുള്ളൂ. അതാണ് ഇതിന്റെ ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മളെപ്പോ അതാണ് പറഞ്ഞത്, സർവ്വധർമ്മം പരിത്യാജ്യ മാമക ശരണം വ്രജ എന്ന് പറഞ്ഞത് 18ാമത്തെ അധ്യായത്തിൽ. അതിനെ മുന്നും ഭാഗം സ്വന്തം കർമ്മങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. ഇവിടെ എത്തി കാര്യം, നമ്മൾ പറഞ്ഞെത്തിയപ്പോ ഇവിടെ എത്തി. അപ്പൊ നമ്മൾ അപ്പോഴാണ് പറയുന്നത്, നമ്മൾ ഭൗതികമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ ചെയ്യരുത്. അതിനെ ഭൗതികമായിട്ടുള്ള ഫലങ്ങൾ പ്രതീക്ഷിക്കാതെ ചെയ്യുന്നതിനെയാണ് സന്യാസം എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് കർമ്മങ്ങൾ ചെയ്യാം. ആ കർമ്മങ്ങൾ എന്തായിരിക്കണം, അത് ആത്മീയ മുന്നേറ്റത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കണം. ഹൃദയ സൃഷ്ടിക്കും അധ്യാത്മ ജ്ഞാനത്തിനും വളർച്ചയ്ക്കും അതിനു വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം എന്നാണ് പറയുന്നത്. 3ാമത്തെ ശ്ലോകം, ത്യാജം ദോഷവദിത്യേക കർമ്മം ബൃഹുവൻ മനീഷിണഃ യജ്ഞദാന തപ കർമ്മ നാദ്യജ്ഞമിതി ചാപരേ. എല്ലാ കർമ്മങ്ങളെയും ദോഷകരങ്ങളായാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റ് ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ ഇത് തന്നെയാണ്, എല്ലാ കർമ്മങ്ങളും ദോഷകരമാണ് എന്ന് പറയുന്ന ബുദ്ധിമാന്മാര്. അതിന് പരിത്യാഗം, അതിനാണ് പരിത്യാഗം എന്ന് പറയുന്നത്. അത് ഉപേക്ഷിക്കണമെന്ന് ചിലർ പറയുന്നുണ്ട്. പക്ഷെ മറ്റു ചിലർ പറയുന്നത്, ഋഷീശ്വരന്മാർ പറയുന്നത് യജ്ഞം, തപസ്, ദാനം. അപ്പൊ നമുക്ക് തന്നെ അറിയാം, യജ്ഞം, തപസ്, ദാനം ഇത് നമ്മൾ നിലനിർത്തിയേ പറ്റുള്ളൂ. എല്ലാവരും പല രീതിയിൽ പറയും, നമുക്ക് പല രീതിയിൽ ഭഗവാനിലേക്ക് എത്താം. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് തന്നെ ഋഷിമാര് പറഞ്ഞിട്ടുള്ള അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. യജ്ഞം, ദാനം, തപസ് എന്നിവ നമ്മൾ എന്തായാലും വിടാൻ പാടില്ല. അത് നമ്മൾ ആത്മീയ ഉന്മേഷമായ ആത്മീയമായിട്ടുള്ള ലെവലിലേക്ക് എത്തും. പക്ഷെ ഇതൊക്കെ നമുക്ക് ഇവിടെ അത് ആ ലെവലിൽ എത്തുമ്പോൾ ആത്മീയമായിട്ട് ലോകത്ത് നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ എല്ലാ ധർമ്മങ്ങളും എല്ലാതും വിടാം. അത് ശരിക്കും നമ്മളെ തപസ്, ജ്ഞാനം അതിന്റെ ഒക്കെ അപ്പുറത്തെത്തിപ്പോയി. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ആ ലെവലിലേക്ക് ഉയരുന്ന സമയത്ത്, അതാണ് സന്യാസത്തിന്റെ പരിപൂർണ എന്ന് പറയുമ്പോ സർവധർമ്മ പരിത്യാജ്യായി, എല്ലാ ധർമ്മങ്ങളും പരിത്യജിക്കാം. പക്ഷെ അതിനെ മുന്നേ നമ്മൾ ആ ലെവലിലേക്ക് വരുമ്പോൾ നമ്മൾ ഒരിക്കലും നമ്മളെ ആത്മീയമായിട്ട് മുന്നേറേണ്ട ഉപയോഗിക്കുന്ന കർമ്മങ്ങൾ നമ്മൾ കളയരുത്. ഭൗതികമായിട്ടുള്ളത് നമുക്ക് വേണമെങ്കിൽ കളയാം, അത് ആ ലെവലിലെത്തുമ്പോ തന്നെ. അല്ലെങ്കിൽ നമ്മൾ കർമ്മയോഗത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ അർജുനൻ ചെയ്യണ, യുദ്ധം ചെയ്യണ പോലെ തന്നെ സ്വധർമ്മങ്ങൾ അർജുനൻ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ഉയർന്നു വരുമ്പോൾ നമുക്ക് ഒരിക്കലും ബലം പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യരുത്. ബലം പ്രതീക്ഷിച്ചിട്ട് ഒരു ഭൗതികമായിട്ടുള്ള ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യരുത് എന്നാണ് പറഞ്ഞത്. അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. അടുത്ത ശ്ലോകം, നിശ്ചയം ശൃണമേ തത്ര ത്യാഗ ഭരത സത്തമാ ത്യാഗോ ഹി പുരുഷ വ്യാഘ്ര ത്രിവിധ സപ്രകീർത്തിതാം. ഹേ ഭരതശ്രേഷ്ഠ, ത്യാഗത്തിനെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷവാക്രമേ, ത്യാഗം 3 വിധമെന്ന് ധർമ്മശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന് പറയപ്പെടുന്ന ത്യാഗത്തിനെ പറ്റി പറയുന്നത് അത് 3 വിധമുണ്ടെന്ന് ഭഗവാൻ പറയണം. അത് എന്താണെന്ന് നമുക്ക് നോക്കാം. 5ാമത്തെ ശ്ലോകത്തിൽ അത് പറയുന്നത്, യജ്ഞദാന തപ കർമ്മ നാത്യാജം കാര്യമേതദേ യജ്ഞോദാനം തപശ്ചൈവ പാവനാപി മനീഷിണം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കണം. മഹാത്മാക്കളെ പോലും വിശദീകരിക്കുന്നവയാണ് 3. അപ്പൊ അതിന് പറഞ്ഞത് ഇത് നമ്മൾ ഒരിക്കലും, അത് നമ്മൾ മുന്നേ പറഞ്ഞ്, ആ യജ്ഞം, ദാനം, തപസ് അത് ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. അത് പറഞ്ഞാൽ അത് മഹാത്മാക്കളായി കഴിഞ്ഞാൽ തന്നെ അവർ അത്രയും ടോപ്പ് ലെവലിലുള്ള മുക്തമായ ആത്മാക്കളാണെങ്കിൽ കൂടിയും അവരെ അടക്കം വിശദീകരിക്കുന്നതാണ് ഈ ദാനധർമ്മം, അത് യജ്ഞം, ദാനം, തപസ് എന്ന് പറയുന്നത്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് ആണ് അതിന്. അതിന് പറഞ്ഞത് ഈ യജ്ഞം, ദാനം, തപസ്സിന് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് ആത്മീയമായിട്ടുള്ള മുന്നേറ്റത്തിന് നമുക്ക് എപ്പോൾ ചാൻസ് കിട്ടുന്നുവോ അപ്പോഴൊക്കെ നമ്മൾ അത് ചെയ്തിരിക്കണം. അതിന് വിവിധ വിധിവിഹിതങ്ങളായ യജ്ഞങ്ങളെല്ലാം ഭഗവത്പ്രാപ്തികൾ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ളതാണ്.
ആദ്യ ആശ്രമങ്ങളിൽ തന്നെ അവയെ ത്യജിക്കുന്നത് ശരിയല്ല. അതേപോലെ തന്നെ ദാനവും ധൃതി ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ളതാണ്. അർഹരായവർക്ക് ചെയ്യുന്ന ദാനം മുൻ പറഞ്ഞതുപോലെ അധ്യാത്മ ഉന്നതിയിലേക്ക് വഴി വയ്ക്കും എന്നാ പറയുന്നത്. അപ്പൊ ഇതല്ലാതെ നമുക്ക് വിധിവിഹിതമായ യജ്ഞങ്ങളല്ലാതെ അത് നമുക്ക് വൈദ്യ ഗ്രന്ഥങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അത് നമുക്ക് ഭവപ്രാപ്തി ലഭിക്കും, ആത്മീയ ജ്ഞാനം ലഭിക്കും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. അതിന് ആദ്യ ആശ്രമങ്ങളിൽ തന്നെ അവയെ ത്യജിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞത് നമുക്ക് പറയും. ഇപ്പൊ ശങ്കരാചാര്യർ അങ്ങനത്തെ ഒക്കെ ഇപ്പൊ ചൈതന്യം അവരൊക്കെ വെച്ച് നമ്മൾ അതിനെ കമ്പയർ ചെയ്യരുത്. അവരൊക്കെ വളരെ മുന്നിൽ തന്നെ അവർ ബ്രാഹ്മണ്യം സ്വീകരിച്ച വ്യക്തികളാണ്. അപ്പൊ സാധാരണ രീതിയിൽ പറയുമ്പോൾ എന്താ പറയണത്, അതുപോലെ തന്നെ പറയണത് ആദ്യ ആശ്രമത്തിൽ തന്നെ അവന് ത്യജിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞത്. നമുക്കൊരു സീക്വൻസ് ഉണ്ട്, നമ്മൾ അത് പഠിച്ച് നമ്മൾ ജീവിതത്തിലേക്ക് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. അതിന് പറഞ്ഞത് ഇത് നമ്മളെ ഭഗവാനിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനാണ്. നമ്മൾ പതിതമായ ആത്മാക്കളെ മുഴുവനും ഭഗവാനിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനാണ് ഇത് പറഞ്ഞത്. അതിൽ നമ്മൾ മറ്റുള്ള ആചാര്യന്മാരൊന്നും വെച്ച് കമ്പയർ, ദേവന്മാർ ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ പരമശിവൻ വിഷം കുടിച്ചെന്ന് വെച്ചാൽ നമുക്ക് വിഷം കുടിക്കാൻ പറ്റില്ല, മനസ്സിലായി? അപ്പൊ അങ്ങനത്തെ വലിയ വലിയ ജീവാത്മാക്കളും വളരെ ശക്തിയുള്ളതും അങ്ങനത്തെ പല കാര്യങ്ങളും അത് വേറെയുണ്ട്. ഇപ്പൊ നമ്മൾ ചില കോളേജിൽ ഡയറക്റ്റ് അവര് പഠിച്ചില്ലെങ്കിൽ അവർക്ക് ഡോക്ടറേറ്റ് കൊടുക്കും. അതിന്റെ അർത്ഥം നമ്മൾ പഠിച്ചില്ലെങ്കിൽ നമുക്ക് ഡോക്ടർ ആവില്ല, ഒന്നും ആവില്ല നമ്മൾ, മനസ്സിലായി? അപ്പൊ ആ ലെവലാണ് ഇത് പറഞ്ഞത്. അപ്പൊ അവരെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യരുത്. അതുപോലെ അതാണ് പറഞ്ഞ ആദ്യ ആ സമയത്ത് തന്നെ അവയെ ത്യജിക്കുന്നത് ശരിയല്ല എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ദാനവും ശുദ്ധീകരണത്തിന് വേണ്ടി, അപ്പൊ ദാനധർമ്മങ്ങള് അതുപോലെ യജ്ഞങ്ങൾ ഇതൊക്കെ നമ്മൾ അനുഷ്ഠിക്കണം. ഇതൊക്കെ എന്തിനു വേണ്ടിയായിരിക്കണം? അത് നമ്മുടെ ആത്മീയ പുരോഗതിക്ക് വേണ്ടിയായിരിക്കണം. അതായത് സാത്വികമായിരിക്കണം നമ്മുടെ എല്ലാവരും. അല്ലാതെ നമ്മൾ കഴിഞ്ഞ ഇതിലൊക്കെ പഠിച്ച് യജ്ഞം ചെയ്യേണ്ടതൊക്കെ മറ്റുള്ളവരെ കാണിക്കണം, എനിക്ക് ഭൗതികാസക്തിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് രാജസ്യവും താമസികവും ഒക്കെ ആയിട്ട് മാറും. പക്ഷെ നമ്മൾ ചെയ്യേണ്ട ദാനമായാലും തപസ്സാണെങ്കിലും യജ്ഞമാണെങ്കിലും അത് എപ്പോഴും നമ്മൾ സാധ്യമായിട്ട് ചെയ്യണം. അത് നമ്മൾ ആത്മീയ പുരോഗതിക്ക് ചെയ്തു കൊണ്ടുവരും. അതാണ് ഇത് പറയുന്നത്. അവിടെ 3 കാര്യമാണ് ഭഗവാനാദിനെ പറ്റി, ത്യാഗത്തിനെ പറ്റി 3 ഇത് പറയുമ്പോൾ ആ ത്യാഗം എന്ന് പറയുന്നത് 3. ഇത് ത്യാഗം തന്നെയാണല്ല, നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മള് എല്ലാതും നമ്മളെ തപസ് എന്ന് പറയും. തപസ് എന്ന് തന്നെ ത്യാഗമാണല്ലോ, നമുക്കത് ചെയ്യാൻ കഴിയില്ല അല്ലെ, അതല്ലേ തപസ് എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ ദാനം ചെയ്യാൻ അത് ആ ലെവലിലേക്ക് നമ്മൾ ഉയരണം, അതാണ് പറയുന്നത്. നെക്സ്റ്റ് 6ാമത്തെ ശ്ലോകം. ഏതനാഭിതു കർമാണി സംഗം ദുക്തഫലാനി ച കർത്തവ്യനീതി മേ പാർത്ഥ നിശ്ചിത മതമുത്തമം. ആസക്തിയോ ബലദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടുന്നവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണമെന്ന നിലവിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ ഭഗവാൻ പറയണേ ശരിക്കും എന്താ, നമുക്ക് സന്യാസമാണോ ത്യാഗമാണോ എന്ന് പറയുമ്പോ ഭഗവാൻ പറയുന്നത് സന്യാസമാണ്, ത്യാഗമല്ല. കാരണം നമുക്ക് അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിച്ചിരിക്കണം. അതാണ് പറഞ്ഞത്, അനുഷ്ഠിക്കണം. അതെന്ത് ആയിരിക്കണം? ആസക്തിയോ ബലദേശമോ കൂടാതെ ആയിരിക്കണം. അപ്പൊ അത് ഈ പാർത്ത കർത്തവ്യനിർവഹത്തിന് എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. അതെന്റെ കർത്തവ്യമാണ്. നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടത്, ഭഗവാന്റെ വിധി കർമ്മങ്ങളുണ്ട്, നമുക്ക് ആ കർമ്മങ്ങൾ നമ്മൾ ചെയ്തിരിക്കണം. ഇപ്പൊ നമ്മൾ ചെറിയ കുട്ടികൾ, നമ്മുടെ അച്ഛനമ്മേനെന്ന് വെച്ചാൽ മക്കളെ നോക്കണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യമാണല്ലേ. അതേപോലെ തന്നെ നമ്മൾ അവർക്ക് നമ്മൾ പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല, അതൊരു സിസ്റ്റമാണ്. അതിന് പറഞ്ഞത് ആ കർത്തവ്യ നിർവഹണത്തിന് നിലവിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം എന്ന് പറയുന്നത്. അപ്പൊ സന്യാസം ആണ്. ആ സന്യാസത്തിൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ വയ്ക്കാതെ ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ മാത്രം ചെയ്യുക. അതിൽ നമ്മൾ ത്യാഗം എന്ന് പറഞ്ഞത് എല്ലാതും നമുക്ക് പരിത്യജിക്കാൻ പറ്റില്ല. തപസ്, യജ്ഞം അതേപോലെ തന്നെ ദാനം ഒന്നും നമുക്ക് പരിത്യജിക്കാൻ പറ്റില്ല എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ കൂടെ ക്ലിയർ കട്ടായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പൊ അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതിൽ പറയുന്നത് ജീവിതത്തെ പവിത്രീകരിച്ച് ആത്മീയയിലേക്ക് ഉയർത്തുന്നവയെ ഉപേക്ഷിച്ചുകൂടാതെ താനും കൃഷ്ണബോധത്തിലേക്ക് നയിക്കുന്ന ഏത് കർമ്മത്തെയും പ്രോത്സാഹിപ്പിക്കണം. ഭക്തിയുത സേവനത്തിന് നയിക്കുന്ന ഏത് കർമ്മവും സ്വീകരിക്കണമെന്ന് ശ്രീമദ് ഭാഗവതം ഘോഷിക്കുന്നു. അപ്പൊ നമ്മളെ എപ്പോഴും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അത് നമുക്ക് ആത്മീയമായിട്ടുള്ള പുരോഗതിക്ക് കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കർമ്മം നമ്മൾ ചെയ്തിരിക്കണം. അത് യജ്ഞമാണെങ്കിലും ദാനമാണെങ്കിലും തപസ്സാണെങ്കിലും. നമ്മൾ വേറൊരു അധ്യായത്തിൽ നമ്മൾ പഠിച്ചല്ല. കാരണം പറയുന്നുണ്ട് നമുക്ക് ഭഗവാന്റെ നാമം ഉച്ചരിക്കാൻ കഴിയില്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ട് ഒരു 5-6 ടൈപ്പ് നമ്മൾ പഠിക്കാനുണ്ടല്ലോ. അറ്റ്ലീസ്റ്റ് നിങ്ങൾ മറ്റുള്ളവർക്ക് കരുണ ഉണ്ടാക്കുക, അല്ലെങ്കിൽ പഠിക്കാൻ ജ്ഞാനം ഉണ്ടാക്കുക, അങ്ങനെ പല സെക്ഷൻസ് കൂടെ ഒക്കെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. അതേപോലെ തന്നെ പറയും നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ഭഗവാനായിട്ട് കണക്ട് ചെയ്യുക, അതായത് ആത്മീയ ജ്ഞാനം ഉണ്ടാക്കിയെടുക്കുക. അതിനുവേണ്ടി ചെയ്യുന്ന എന്ത് കർമ്മവും നമ്മൾ ചെയ്തിരിക്കണം എന്നാണ് ഇതിൽ പറയുന്നത്.
ഇപ്പൊ ഇതാണ്ട് ഇവിടെ ഒരു ചെറിയ ഫോട്ടോഗ്രാഫ് കണ്ടാലും അറിയാം. അപ്പൊ അവര് വെള്ളത്തിലേക്ക് വീഴണം, അപ്പൊ അയാൾ അത് വലിച്ചു കയറ്റുന്ന പറഞ്ഞ് ഇയാൾക്ക് പ്രതീക്ഷിച്ചിട്ടല്ല. അങ്ങനെ ആയിരിക്കും നമ്മുടെ ഫലം എപ്പോഴും ഫലം പ്രതീക്ഷിക്കാതെ നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. 7ാമത്തെ ശ്ലോകം. നിയതസ്യ തു സന്യാസ്യ കർമ്മണനോപപദ്യതേ മോഹദ്ദസ്യ പരിത്യാഗ്യസ്യ താമസ പരികീർത്തിത. നിയത കർമ്മങ്ങളെല്ലാം ഒരിക്കലും ഒഴിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ അത് പറഞ്ഞു നമ്മളെ നിയതമായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ഉപേക്ഷിച്ചുകൂടാ. അപ്പൊ മുണ്ടാറ്റായിട്ട് ഫസ്റ്റ് എന്നൊക്കെ തെറ്റിക്കണ് പറഞ്ഞ സന്യാസം എന്ന് പറഞ്ഞ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ, അല്ലാതെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. എല്ലാതും പരിത്യാഗം നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളെ മൈൻഡ് അങ്ങനത്തെയാണ്. ഒന്നാമത്തെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ആ ആത്മീയ പുരോഗതി നമുക്ക് കുറയും. അതാണ്. അപ്പൊ നമുക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ, ആത്മീയ പുരോഗതിക്കുള്ള കർമ്മങ്ങൾ നമ്മൾ എന്തും ചെയ്യണം. അതിന് പറയണത് ഇതിൽ ഭഗവാന് പാകം ചെയ്യുക, നിവേദിക്കുക, അതിന്റെ ഉച്ഛിഷ്ടം ഭക്ഷിക്കുക മുതലായ കർമ്മങ്ങൾ ആത്മീയ പ്രവർത്തനത്തിലേക്ക് നയിക്കുന്നവ കൊണ്ട് അവ ശ്രദ്ധാപൂർവ്വം അനുഷ്ഠിക്കേണ്ടതാണ് എന്ന് പറഞ്ഞു. അപ്പൊ നമുക്കറിയാം ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ കർമ്മമല്ലേ ചെയ്യുന്നത്. അപ്പൊ അതും വേണ്ടെന്ന് വെക്കുന്നത് എങ്ങനെയാണ് മനസ്സിലായി. അപ്പൊ അത് നമുക്ക് അതിന് പറഞ്ഞത് അവര് നിരാകാര വ്യക്തികൾ, അങ്ങനത്തെ ലെവലിലുള്ളതല്ലാതെ അവർക്ക് ഒന്നുമില്ല. അത് നിരാകാരവാദികളിലേക്ക് പോകുന്നത്. അതിന് ഇതിൻഡയറക്റ്റായിട്ട് പറഞ്ഞ അത് ശരിയല്ല. അത് ഭഗവാന്റെ കാര്യങ്ങൾ, ആത്മീയ പുരോഗതിക്കുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. പിന്നെ പറഞ്ഞു ഒരു സന്യാസി തനിക്ക് വേണ്ടി പാകം ചെയ്തുകൂടെന്നാണ് വിധി. അവനവന് വേണ്ടി പാകം ചെയ്യുന്ന വിലക്കിയിട്ടുണ്ട്. അതിന് സന്യാസത്തിന്റെ പരിപൂർണ എന്ന് പറയുമ്പോ ആ സന്യാസി അവന് വേണ്ടി ഒന്നും ചെയ്യാൻ പാടില്ല. പക്ഷെ എന്ത് ചെയ്യണം, എന്നാൽ ഭഗവാന് വേണ്ടി പാകം ചെയ്യുന്നതിന് വിലക്കിയിട്ടുമില്ല. അപ്പൊ സന്യാസം എന്ന് പറഞ്ഞത് നമ്മൾ ഉദ്ദേശിച്ച പോലെ അത്തരം ടഫാണ്. അത് പരിപൂർണത എന്ന് പറയുമ്പോ സന്യാസിക്ക് സ്വന്തമായിട്ട് പാകം ചെയ്യാൻ പറ്റില്ല. അവന് കഴിക്കാന്ന് വെച്ചിട്ട് അവൻ പാകം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. അവനവന് അത് വിലക്കിയിട്ടുണ്ട്. കാരണം അവന്റെ അന്നം അത് അവനെന്ന് പറഞ്ഞ അവന്റെ കയ്യിൽ ഒന്നുമില്ല, ഒക്കെ ഭഗവാൻ സമർപ്പിച്ച. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ കഴിക്കും. അല്ലെങ്കിൽ അതാണ് ആചാര്യന്മാര്, വലിയ വലിയ ആചാര്യന്മാര് അവർക്ക് ഇതേപോലെ തന്നെ വലിയ കൊട്ടാരായാലും അതേപോലെ തന്നെ ഒരു ചെറിയ കൂടാരാണെങ്കിലും എന്താണെങ്കിലും മരാണെങ്കിലും എവിടെ ആണെങ്കിലും അവർക്ക് ഒരേപോലെ ആയിരിക്കും. അവർക്ക് ഇന്ന് ഭക്ഷണം കിട്ടിയാ കിട്ടി, അങ്ങനെയാണ്. അത്രയും ആ ലെവലാണ് സന്യാസം. അതാണ് പരിപൂർണ സന്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാതും ഭഗവാനിലേക്ക് സമർപ്പിക്കുന്ന ഒരവസ്ഥ. അതുകൊണ്ട് പറഞ്ഞത്. അടുത്ത ശ്ലോകം. എട്ടാമത്തെ ശ്ലോകം. ദുഃഖമിദേവ യത് കർമ്മ കായക്ലേശഭയാത്രിജേത് സാകൃത്യ രാജസ്യം ത്യാഗം നയനം ത്യാഗഫലം ലഭേത്. നിയത കർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസ്യമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പൊ അവിടെ നമ്മളെ കർത്തവ്യങ്ങൾ നമ്മൾ ചെയ്യണം. ആത്മീയമായിട്ട് മുന്നേറാൻ കിട്ടാവുന്ന അവസരങ്ങൾ നമ്മൾ ഒരിക്കലും പാഴാക്കാൻ പാടില്ല. അത് ബുദ്ധിമുട്ടാണല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ അത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അത് എന്താണ്? അത് രാജസ്യമാണ്. രാജസ്യമായ ത്യാഗമാണ്. അത് പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ട് പറഞ്ഞ് നമ്മൾ ജപം ചെയ്യണം, ജപം ചെയ്യണ്ട, നിയതമായിട്ട് നമുക്കത് തോന്നണം. അത് ഒക്കെ രാജസ്യമായിട്ടാണ് പോകുന്ന പറയുന്നത്. അതിന് കൃഷ്ണാവോദിഷ്ടനായ ഒരാൾ ബാലാദിഷ്ട കർമ്മമാണെന്ന് കരുതി ധനമാർജന മാർഗം ഉപേക്ഷിക്കേണ്ടതില്ല. അപ്പൊ നമുക്കറിയാം നമ്മൾ ധനമാർജിക്കുന്നത് പോലും തെറ്റല്ല. പക്ഷെ ആ എന്തിനു ഉപയോഗിക്കണത്? നമ്മുടെ ലക്ഷ്യം എപ്പോഴും നല്ലതിനായിരിക്കണം, ആത്മീയ പുരോഗതിക്കാനായിരിക്കണം നമ്മൾ ധനം ആർജിക്കേണ്ടത് തന്നെ. അത് ധനം ആർജിക്കേണ്ടത് തന്നെ. പ്രവൃത്തി കൊണ്ട് താൻ നേടുന്ന ധനം കൃഷ്ണാവോധത്തിന് സഹായമാകുന്ന വിധം ഉപയോഗിക്കാനും അതിരാവിലെ ഉണർന്ന ആധ്യാത്മിക കൃഷ്ണാബോധം വളർത്താനും കഴിയുമെങ്കിൽ ആ വിധം പ്രവൃത്തി എന്ന് ഭയമെന്ന് ക്ലേശമെന്ന് കരുതി പിന്മാറിക്കൂടാ. അങ്ങനെയുള്ള ത്യാഗം രാജസ്യമത്രേ. അപ്പൊ നമ്മളെ കിട്ടുന്ന നമ്മളെ ഇത് പൈസ അതിൽ പറഞ്ഞത് 50-25-25 എന്നൊരു ഫോർമുല അടക്കം പറഞ്ഞിട്ടുണ്ട്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് കാരണം നമ്മളെ ജീവിതത്തിൽ നമുക്ക് ചെലവുകളുണ്ട് ബേസിക് ആയിട്ടുള്ള. അപ്പൊ നമ്മൾ ഗൃഹസ്ഥന അപ്പൊ അത് നമ്മൾ കുറച്ച് നമ്മൾ ഉപയോഗിക്കണം. പക്ഷെ മാക്സിമം നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾക്ക്, നമ്മൾ ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ അത് ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ അത് രാജസികമായിട്ട് മാറും. കാരണം നമ്മളെ പൈസ നമ്മൾ ധനമാർഗത്തിന് മാത്രം ഉപയോഗിച്ച് നമ്മളെ കർമ്മങ്ങൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സൈഡ് മാറിപ്പോയി. അപ്പൊ അപ്പൊ ധനം ആർജിക്കുകയോ നമ്മൾ വേറെ രീതിയിൽ വർക്ക് ചെയ്യുന്നത് മിസ്റ്റേക്ക് അല്ല. കാരണം അതിന്റെ ലക്ഷ്യം അതിന് പറയാം. നമ്മളിപ്പോ ചില അമ്പലങ്ങളിൽ നമ്മൾ സർവീസ് ചെയ്യണതൊക്കെ അതൊക്കെ എന്ന് പറഞ്ഞത് ഭഗവാന് വേണ്ടിയാണല്ലോ സർവീസ് ചെയ്യുന്നത്. അപ്പൊ അവിടെ അത് തെറ്റില്ല. അല്ല, നമ്മൾ വേറെ ചെയ്യുമ്പോൾ അതിന് ബലം പ്രതീക്ഷിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ അവിടെ അത് തെറ്റാ. അതിന് ഇതൊക്കെ പറഞ്ഞത് സന്യാസത്തിലേക്ക് കടക്കുമ്പോഴാണ് കേട്ടോ. അതിന് മുന്നൊക്കെ ഇതിന്റെ വേറെ കഥകൾ നമുക്കിപ്പോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഞാൻ. അടുത്തത് 9ാമത്തെ കാര്യമിദ്ദേവ യത് കർമ്മ നിയതം ക്രിയതേ അർജുന സംഗം തിക്ത ഫലച്ചൈവ സത്യാഗ സാത്വികോ മദഃ. ഹേ അർജുന, ഭൗതിക സംഗ്രഹ രഹിതനായാലും ബലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അപ്പൊ അത് ഒരിക്കലും നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോയിന്റ്സ് തന്നെയാണ്. കാരണം അത് നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോൾ അത് നമ്മുടെ ധർമ്മം അല്ലെങ്കിൽ നമ്മുടെ കർത്തവ്യം എന്ന പോലെ തന്നെ ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ ആ വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. കാരണം അവന് ഇൻഡയറക്റ്റ് ആയിട്ട് അത് ത്യാഗമാണ് ചെയ്യുന്നത്. ത്യാഗത്തിന്റെ ഒരു ഡെഫിനേഷൻ അങ്ങനെയാണ് വരുന്നത്. അത് സാത്വികമായിട്ട് ത്യാഗം ചെയ്യാൻ നമുക്ക് നമ്മൾ ബലം പ്രതീക്ഷിക്കാണ്ട് നമ്മൾ ചെയ്യണല്ലോ. ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അതിന്റെ ഒരു ഔട്ട്പുട്ടും പ്രതീക്ഷിക്കാണ്ട് ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ മക്കളെ നമ്മൾ നോക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേറെ ഒരു ഫ്രണ്ട്സിന് നമ്മൾ എന്ത് ചെയ്യാൻ അവർക്കൊന്നും പ്രതീക്ഷിക്കാണ്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് സാത്വികമായിട്ടുള്ളൊരു ഇതാണ്, സത്യമായിട്ടുള്ള ത്യാഗമാണ് നമ്മൾ ചെയ്യണം. അതാണ് ഇതിൽ പറയുന്നത്. കർമ്മത്തിന്റെ ഗുണങ്ങളിൽ നിന്ന് അതാണ് പറഞ്ഞത്, വിധിക്കപ്പെട്ട കർമ്മം തന്റെ കർത്തവ്യം എന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നതിന്റെ ത്യാഗം സാത്വികമാണ്. പിന്നെ ബലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യരുതേ. കർമ്മത്തിന്റെ ഗുണങ്ങളിൽ നിന്ന് സ്വയം ഒഴിഞ്ഞു നിൽക്കണം. കൃഷ്ണാവബോധനായ ഒരാൾ ഫാക്ടറിയിൽ ചെയ്യുമ്പോൾ അവൻ തൊഴിലുമായോ ഫാക്ടറിയുമായോ മറ്റു തൊഴിലാളിയെ ബന്ധം പുലർത്തുകയില്ല. കൃഷ്ണന് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മൾ പല കാര്യങ്ങൾ നമ്മൾ ചെയ്തെടുക്കാം. കാര്യങ്ങൾ ചെയ്യുന്നത് ഭഗവാന്റെ കാര്യത്തിനായിരിക്കും നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതായത് നമുക്ക് അൾട്ടിമേറ്റ് നമ്മുടെ ലക്ഷ്യമായ പരമാവധി ഭഗവാന്റെ നാമത്തിലേക്ക് വേണ്ടിയിട്ടുള്ള നമ്മളെ ആത്മീയ കാര്യങ്ങൾ ഉയർത്താൻ വേണ്ടിയിട്ട് നമ്മൾ പല കർമ്മങ്ങൾ ചെയ്യും. ഇപ്പൊ നമ്മള് പല കർമ്മം ഇപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ സന്യാസത്തിന്റെ പരിപൂർണതയിലേക്ക് വരുമ്പോ കാര്യങ്ങളാണ്. ഭഗവാന് വേണ്ടിയിട്ട് പായസം ഉണ്ടാക്കണം നമ്മള്, മനസ്സിലായി? അപ്പൊ അതിനു വേണ്ടി ഞാൻ അധ്വാനിക്കേണ്ടി വരും. ആ പൈസ അരി വാങ്ങിക്കണം, ഇത് വാങ്ങിക്കണം, അതിനു വേണ്ടി ഞാൻ ഉപയോഗിച്ച് അത് ഭഗവാന് ഞാൻ സമർപ്പിക്കണം. അവിടെയാണ് ശരിക്കും സാത്വികമായിട്ടുള്ള ത്യാഗം എന്ന് പറയുന്നത്. അതാണ് ഇതിൽ പറഞ്ഞത്. അതാണ് ഭഗവാന്റെ കാര്യങ്ങൾ. ഇപ്പൊ അമ്പലങ്ങളിലും അതുപോലെ തന്നെ വലിയ വലിയ നമുക്കറിയാം ആശ്രമങ്ങളിലും ഒക്കെ പലതരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു. സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും ഇപ്പൊ നമ്മൾ ഇതെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻഡയറക്റ്റ് സർവീസുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോഴേ അത് സാധ്യവും. അതിൽ നമ്മൊന്നും ഫലം പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ അതാർക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്? ഭഗവാന് വേണ്ടിയാണ്. ആ മൈൻഡ് ആയിരിക്കണം നമ്മൾ. എല്ലാവരും ഭഗവാന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ ചെയ്യുമ്പോൾ അവിടെ ആ ത്യാഗം സാത്വികമായി മാറും. അതാ പറയുന്നത്. 10ാമത്തെ കുശലം കർമ്മ കുശലേന കുശലം കർമ്മ കുശലേനാനുഷജതേ ത്യാഗീ സാത്ത സമാവിഷ്ടോ മേധാവി ചിഹ്ന സംശയം. ഹരേഷ്ണ. സാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മത്തെക്കുറിച്ച് സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. അപ്പൊ എന്താ? സാത്വികനും ബുദ്ധിമാനുമായിട്ടുള്ള ഒരു വ്യക്തിക്ക് അശുഭമായ കർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയും ഉണ്ടായിരിക്കില്ല. കാരണം അദ്ദേഹത്തിന് കർമ്മം എന്താണ്, കർമ്മബലം എന്താണെന്നൊക്കെ അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവും. അത്ര ലെവലിലേക്ക് ഉയർന്ന ആരാണ്? അങ്ങനത്തെയാണ് ശരിക്കും പരിപൂർണത. സന്യാസി എന്ന് പറയുമ്പോ ആ വ്യക്തിക്ക് ശുഭം എന്താണ് അശുഭം എന്താണെന്നൊക്കെ മനസ്സിലാക്കും. അതിനോടൊക്കെ ഒരു എല്ലാതും ഒരേപോലെ കാണാവുന്ന ഒരു പൊസിഷനിൽ ആ വ്യക്തി എത്തിയിട്ടുണ്ടാവും. അതാണ് പറഞ്ഞത്. അത് കൃഷ്ണാവബോധമോ സാത്വികമാമോ ഉള്ളവർക്ക് ആരോടും വെറുപ്പുണ്ടാവില്ല. അപ്പൊ കൃഷ്ണാവബോധം അതല്ല സന്യാസത്തിന്റെ പരിപൂർണത എന്ന് പറയുമ്പോ കൃഷ്ണ അവബോധത്തിന്റെ പൊസിഷൻ ഏറ്റവും ടോപ്പ് പൊസിഷനാണ്. അങ്ങനെ വരുമ്പോ ആ വ്യക്തിക്ക് ആരോടും വെറുപ്പുണ്ടാവില്ല. ഈവൻ തന്റെ ശരീര ക്ലേശം നമുക്കറിയാം. പല കാര്യങ്ങളും ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം ക്ലേശിക്കുന്നുണ്ടെന്ന് അറിയാം അല്ലേ. ആ ക്ലേശങ്ങളെ പോലും
പിന്നെ അതേപോലെ തന്നെ തന്റെ കാലദേശങ്ങൾ തങ്ങൾ പ്രവർത്തികൾ ക്ലേശഫലം ഭയപ്പെടാതെ അവർ പ്രവർത്തിക്കും. പല കാലങ്ങൾ ദേശങ്ങൾ പല കാലത്തും പല രീതിയിൽ നമുക്ക് പ്രവർത്തിക്കേണ്ടി വരും. പല ദേശങ്ങളിലും പല രീതിയിലും പ്രവർത്തിക്കേണ്ടി വരും. ഇതൊക്കെ എന്ത് തന്നെയാണെങ്കിലും ഇതൊന്നും അവരെ ബാധിക്കില്ല. കാരണം അവര് ശരീരമല്ല, ഞാൻ ആത്മാവാണ്, ഈ ശരീരത്തിനാണ് എല്ലാതും അഫക്ട് ചെയ്യണത്. ഞാൻ ഭഗവാന്റെ അംശമാണെന്നുള്ള കറക്റ്റ് അവർക്ക് ആ പൊസിഷനിൽ എത്തിയിട്ടുണ്ടാവും. അതാണ് സന്യാസത്തിന്റെ പരിപൂർണത. അവിടെ എത്തുമ്പോഴാണ് നമുക്ക് എല്ലാ കർമ്മങ്ങളും നമുക്ക് വിടാൻ പറ്റുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ പിന്നെ ഭഗവാനെ പൂജിക്കേണ്ട തന്നെ ആവശ്യമില്ല. കാരണം ആ ലെവലിലേക്ക് നമ്മൾ എത്തി. പൂജിക്കേണ്ടെന്ന് പറഞ്ഞാൽ അപ്പോഴും നമ്മൾ നിത്യദാസനാണ്. കാരണം ബാക്കി എല്ലാം നമ്മൾ മറന്നു പോണ ഒരു അവസ്ഥയിലേക്ക് ആത്മീയ പരമാനന്ദം നമുക്ക് എപ്പോഴും ലഭിക്കുന്ന ഒരവസ്ഥ. അവിടെയാണ് സന്യാസത്തിന്റെ പരിപൂർണത. അവിടെയാണ് ഭഗവാൻ പറയുന്നത് എല്ലാ ധർമ്മങ്ങളും നിനക്ക് അത് പരിത്യജിക്കാന്ന് പറയുന്നത്. നാഹി ദേഹഭൃത സഖ്യം തിക്തം കർമാണ ശേഷത യസ്തു കർമ്മഫലം ത്യാഗേ സാത്യാഗാദ്യതിദീയതേ. ശരീരസ്ഥനായ ജീവനെ കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല തന്നെ. കർമ്മഫലങ്ങൾ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. അപ്പൊ അതിന് പറഞ്ഞത് നമ്മളെ ത്യാഗിനെ പറ്റി ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. എന്താണ് ത്യാഗം, എന്താണ് സന്യാസം എന്ന് പറഞ്ഞു. അപ്പൊ സന്യാസം മസ്റ്റ്, പക്ഷെ ത്യാഗം എന്ന് പറഞ്ഞ ഇതാണ്. ഇങ്ങനൊക്കെ പോയാലാണ് ത്യാഗി എന്ന് പറയുന്നത്. ത്യാഗിനെ പറ്റി പറയണത് നമുക്കറിയാം, നമുക്ക് ഏതൊരു വ്യക്തിക്കും ഒരിക്കലും കർമ്മങ്ങൾ ത്യജിക്കാൻ കഴിയില്ല. നമ്മൾ എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമല്ലോ. അതാണ് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കാൻ സാധ്യമല്ല. കർമ്മഫലങ്ങൾ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റും. നമുക്ക് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ നമ്മളിപ്പോ ക്ലാസ് എടുക്കണം, നമുക്ക് അത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല അല്ലെ, അതൊരു പാർട്ടാണ്. പക്ഷെ എന്നാൽ കർമ്മഫലങ്ങൾ എന്താണ് ഉണ്ടായിട്ട് അതിൽ നിന്ന് എനിക്ക് വല്ലത് വേണം, അത് വേണം, ഇങ്ങനെ ചിന്താഗതി അതൊന്നും ഉണ്ടാകാൻ പാടില്ല. ആണ് കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കാൻ പറ്റും. അതാണ് യഥാർത്ഥ ത്യാഗി. അതാണ് സാത്വികമായിട്ടുള്ളത്. നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോഴും അതിന്റെ കർമ്മഫലങ്ങളെ നമ്മൾ പ്രതീക്ഷിക്കാണ്ട് സാത്വികമായിട്ട് ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ത്യാഗം എന്ന് നമുക്ക് പറയാം. അതാണ് പറയുന്നത്. കൃഷ്ണബോധ സമിതിയിലെ പല ഓഫീസുകളിലും ഫാക്ടറികളിലും മറ്റും കഠിനമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. അപ്പൊ കൃഷ്ണബോധ സമിതി എന്ന് പറയുന്നത് നമുക്കറിയാം, വലിയൊരു എസ്റ്റാബ്ലിഷ്മെന്റ് ആണ്. ഓൾ ഓവർ ദ വേൾഡിൽ പല ഓഫീസുകളും പല അമ്പലങ്ങളും അതിന്റെ കുറെ സിസ്റ്റങ്ങൾ ഉണ്ടല്ലോ. ഒറ്റയടിക്ക് നമുക്ക് അങ്ങനെ കിട്ടില്ല. ഇപ്പൊ നമ്മൾ ഈ ക്ലാസ്സസ് തന്നെ എന്തെല്ലാം ആൾക്കാർ എന്തെല്ലാം അതിന്റെ ബാക്കിൽ വർക്കുകൾ ഉണ്ടാവും നമുക്കറിയില്ല. അത്രയും വർക്കുകൾ ചെയ്യണം. അപ്പൊ അവരെല്ലാവരും ഉണ്ടായിട്ട് എന്താണ്, അവരെല്ലാം കഠിനമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. അങ്ങനെ നേടുന്ന ധനം എത്രയും അവർ സംഘടനയ്ക്ക് വേണ്ടിയാണ് ചെലവഴിക്കുന്നത്. ഇത്തരം വിശിഷ്ടാത്മാക്കൾക്ക് യഥാർത്ഥ സന്യാസവര്യന്മാർ. അപ്പൊ അവരും പറയണെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്യുന്ന സന്യാസി, നമ്മളിതിൽ സന്യാസവര്യന്മാരൊക്കെ എന്താ, അവര് ജീവിതം മുഴുവനും ഭഗവാന് വേണ്ടി എന്നിട്ട് അവര് അതിനു വേണ്ടി ലോകമെമ്പാടും പ്രചാരണവും അങ്ങനത്തെ കാര്യങ്ങളും അതിനു വേണ്ടി ഓഫീസുകളും അതിന്റെ സ്റ്റാഫുകളും അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് അതിനോട് കണക്ട് ചെയ്ത് പിന്നെ ഇതുപോലെ തന്നെ നമുക്കറിയാം പല ഡിവോട്ടീസും ഇതേപോലെ തന്നെ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ധനം കൊണ്ട് ചെയ്യാൻ പറ്റുന്നതും അല്ലെ ശരീരവും മനസ്സുകൊണ്ടൊക്കെ ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് അപ്പൊ എന്താ, നമ്മൾ അൾട്ടിമേറ്റ് ഒരു കേന്ദ്രം ഉണ്ട് നമുക്ക് അല്ലെ. ഇപ്പൊ നമുക്കറിയാം ഒരു ഫാക്ടറിയിൽ ഒരു പ്രൊഡക്റ്റ്, ഒരു മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കമ്പനി, എന്താ പറയാ അമൂല് അല്ലെങ്കിൽ ഇപ്പൊ ഒരു ചിപ്പ് ലാപ്ടോപ്പ് ഉണ്ടാക്കുന്ന ഒരു കമ്പനി ഉണ്ട്. അപ്പൊ ഒരു ലാപ്ടോപ്പ് ഉണ്ടാക്കുന്ന കമ്പനി ഞാൻ ലാപ്ടോപ്പാണ് അതിന്റെ പ്രൈം അല്ലെ. ബാക്കി അതിന് വേണ്ടിയിട്ടുള്ള മാനേജേഴ്സ് ഉണ്ടാവും, വർക്കേഴ്സ് ഉണ്ടാവും, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. എന്നിട്ട് അൾട്ടിമേറ്റ് അതിന്റെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് എന്താണ്, ആ ലാപ്ടോപ്പ് ആയിരിക്കും. എന്നുപോലെ തന്നെ നമ്മൾ ഇതിൽ എന്താണ് ആ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞത് ഭഗവാന് വേണ്ടിയാണ് നമ്മളെല്ലാവരും ഇത് ചെയ്യുന്നത്. അതായിരിക്കണം നമ്മളെ മൈൻഡ്. അതാണ് നമ്മൾ പറഞ്ഞത്, നമ്മളെ കൊണ്ടാവുന്നത് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യണം. അതല്ലാതെ ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് പോകും. അതാണ് ആ ലെവലിലേക്ക് നമ്മൾ ഉയരണം. അത് ആ ലെവലിലേക്ക് ഉയരാന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പറ്റില്ല. അത് കാരണം കൊണ്ട് ഭഗവാൻ പല കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട് നമുക്കല്ലേ. നമുക്കത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മൾ ഇത്രയെങ്കിലും ചെയ്യാം. സന്യാസിമാരെ കാണുമ്പോൾ റെസ്പെക്ട് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ശരീരം കൊണ്ട് മാനസികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇതൊക്കെ ഇതിന്റെ ഒരു പ്രോസസ്സാണ്. നമുക്ക് എല്ലാവർക്കും എല്ലാ രീതിയിലും പറ്റുന്നു വരില്ല. അതിന്റെ കാരണം ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. നമ്മളെ കർമ്മബലങ്ങളൊക്കെ അതിനായിട്ട് കണക്റ്റഡ് ആണ് അല്ലെ. കാരണം കഴിഞ്ഞ ജന്മത്തിൽ എന്താണ് അതിനനുസരിച്ച് ഈ ജന്മം കിട്ടുന്നതും. അപ്പൊ ഈ ജന്മത്തിൽ നമുക്ക് അത്രയും ലെവലിൽ എത്തിയിട്ടുണ്ടാവുള്ളൂ. അത് കാരണം കൊണ്ടായിരിക്കും നമുക്ക് അങ്ങോട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നമുക്ക് ആ കണക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ ചെയ്തു പോകും അല്ലെ. ചിലവർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്തിയിൽ തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം. ഇപ്പൊ തന്നെ നമുക്കറിയാം എത്ര പേരുണ്ടായിരുന്നതാണ്, എത്ര പേര് ഇതിൽ കുറഞ്ഞു, അങ്ങനെ കുറഞ്ഞു പോകും. ചിലവർ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുണ്ട്. അപ്പൊ പലർക്കും പല രീതിയിലായിരിക്കും കർമ്മഫലങ്ങൾ വരുന്നത്. ചില വ്യക്തികൾ എന്ന് പറഞ്ഞാൽ ഇത് കിട്ടേണ്ട ആവശ്യമുണ്ട്. അവര് ജസ്റ്റ് പറയില്ല, ഒരു തീപ്പെട്ടിയും അതേപോലെ തന്നെ പെട്രോൾ ഇരിക്കുന്ന ആ അവസ്ഥയിൽ ജസ്റ്റ് ടച്ച് ചെയ്താൽ മതി, അവര് വളരെയധികം പ്രോഗ്രസ് ചെയ്ത് പോണതായിരിക്കും കാണാൻ പറ്റും. അങ്ങനെ പല ആചാര്യന്മാരൊക്കെ നമുക്കറിയാം. നമ്മളിതിൽ ആചാര്യന്മാർ തന്നെ ഹൈ ക്വാളിഫൈഡ് ആയിട്ടുള്ളതും അങ്ങനത്തെ ഒക്കെ ഉള്ള വ്യക്തികൾ കൂടുതലുണ്ട്, വളരെയധികം കൂടുതലുള്ളതാണ്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അത് മനസ്സിലാവണം, അവർക്ക് ആ ടച്ച് എന്ന് കിട്ടണം. അതും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ തന്നെ സന്തത സഹചാരികളായിരിക്കും അവർ പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ അങ്ങനത്തെ ഇപ്പൊ പ്രഭുപാദ അവതരണം, അതുപോലെ തന്നെ ഓരോ അവതരണം അതിനനുസരിച്ചുള്ള ചുറ്റുപാടുകൾ. ഇപ്പൊ നമുക്കറിയാം ലക്ഷ്മണൻ എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ വരുന്ന സമയത്ത് ആനന്ദസേന, അപ്പൊ അതിന്റെ ഒരു അവതാരണം അങ്ങനെയാണ് വരുന്നത്. അവര് ഭഗവാൻ വരുമ്പോ അതിന്റെ ചുറ്റുപാറ്റും അതിനോട് ബന്ധപ്പെട്ട എല്ലാവരും ഇവിടെ അവതരിക്കുക ചെയ്യുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിക്കുന്ന സമയത്തും അതിനോട് ഗോകുലത്തിലുള്ള ഗോപന്മാരൊക്കെ അവതരിക്കണം അവർ ചെയ്യുന്നത് അല്ല, അവര് അവിടെ ജനിക്കണം, നമുക്കറിയാതൊക്കെ. അപ്പൊ അങ്ങനെ ആയിരിക്കും എപ്പോഴും. അപ്പൊ നമ്മളത് ശ്രദ്ധിക്കണം. നമ്മള് ഭഗവാന്റെ ഒരു അംശം അവിടെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ചുറ്റുപാടും അതിനോട് കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളും ഓട്ടോമാറ്റിക് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. അതാണ് ഇത് മനസ്സിലാക്കേണ്ടത്. നെക്സ്റ്റ് 12ാമത്തെ ശ്ലോകം. അനിഷ്ടമിഷ്ടം മിശ്രം ച ത്രിവിധം കർമ്മണാ ഫലം ഭഗവദ്ധ്യാഗീനം പ്രേത്യ നാതു സന്യാസിനം ഹിച്ചത്. അനിഷ്ടം, ഇഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളിൽ ത്യാഗികളല്ലാത്തവർക്ക് മരണാന്തരം അനുഭവിക്കേണ്ടി വരും. സന്യാസികൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടാവുകയില്ല. അപ്പൊ നമ്മൾ ത്യാഗം എന്ന് പറഞ്ഞത് അത് ത്യാഗികളല്ലാത്തവർക്ക്. അപ്പൊ ത്യാഗം നമ്മൾ സിമ്പിളായിട്ട് ചിന്തിക്കുക, സന്യാസം, സാത്വികമായിട്ടുള്ള ത്യാഗം, അത് ചിന്തിച്ചാൽ മതി. അല്ലാത്ത സാധാരണക്കാർക്ക് ഇഷ്ടം, അനിഷ്ടം, മിശ്രം, എന്താ പറയുക, നമുക്ക് 3 ഗുണങ്ങളുണ്ടല്ലോ നമുക്ക് സാധാരണ. നമുക്ക് എന്ത് കാര്യം ഇഷ്ടമുണ്ടാവും, അനിഷ്ടം. അപ്പൊ അതിന്റെ ഒക്കെ ഫലങ്ങൾ നമ്മൾ അനുഭവിച്ചേ പറ്റൂ. അതാണ് നമ്മൾ കർമ്മഫലം എന്ന് പറയുന്നത്. അല്ലാത്തവർക്ക്, അതാണ് സന്യാസികൾക്ക് അത് അനുഭവിക്കേണ്ടി വരില്ല എന്നൊരു സന്യാസം എന്ന് വെച്ചാൽ പരിപൂർണതയിൽ എത്തിക്കഴിഞ്ഞല്ലേ അവര്. അതായത് ഭഗവാന്റെ ആത്മീയമായിട്ട് കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കും അവർ ചെയ്യുക. അവരിഷ്ടത്തിനോ മറ്റുള്ളവർക്ക് ഇഷ്ടത്തിനോ അല്ല അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അത് ഭഗവാന്റെ ഇഷ്ടത്തിനായിരിക്കും ചെയ്യുന്നത്. അതെന്ന് പറഞ്ഞാൽ അവർക്ക് അത് ഉണ്ടാവില്ല. എന്ത്, അവർക്ക് മരണാന്തരം അനുഭവിക്കേണ്ടി വരില്ല ഈ കർമ്മഫലങ്ങളൊന്നും. അതാണ് ഇതിൽ പറയുന്നത്. അടുത്ത ശ്ലോകം. പഞ്ചചൈതാനി മഹാബാഹോ കാരണാനി നിബോധമേ സാംഖ്യകൃത പ്രോക്താനി സിദ്ധയേ സർവകർമ്മണാം. ബഹുവായ അർജുന, വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളെ നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അവയെ പറ്റി ഇനി പറയാം, എന്നിൽ നിന്ന് പഠിക്കൂ. ഇനി എന്താ പറയുന്നത്? സർവകർമ്മങ്ങൾക്കും 5 കാരണങ്ങളുണ്ട്. നമ്മൾ എല്ലാവരും കർമ്മം ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ഈ കർമ്മത്തിനടക്കം 5 കാരണങ്ങളുണ്ട്. എല്ലാത്തിനും ഒരു കാരണം ഉണ്ടെന്ന് പറയില്ല. സർവകാരണം എന്ന് പറഞ്ഞ ഭഗവാൻ അല്ലെ. അതുപോലെ എല്ലാത്തിനും ഒരു കാരണം ഉണ്ടാവും. അതേപോലെ തന്നെ കർമ്മത്തിനും ഒരു കാരണമുണ്ട്. അത് 5 കാരണങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഈ 5 കാരണങ്ങളെ പറ്റിയാണ് ഞാൻ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. ഈ സർവകർമ്മങ്ങൾക്കും 5 കാരണങ്ങൾ ഉണ്ടെന്നും അവയെ വിജയത്തിലെത്തിക്കാൻ ഈ കാരണങ്ങൾ 5നെയും കണക്കിലെടുക്കണമെന്നും അദ്ദേഹം വിശദീകരിക്കണം. അപ്പൊ ഒരു കർമ്മം നമ്മൾ വിജയത്തിൽ എത്തിക്കണമെങ്കിൽ 5 കാരണങ്ങളുണ്ട്. ഈ 5 കാരണത്തെ നമ്മൾ കണക്കിലെടുക്കണം. അല്ലാണ്ട് ഏതെങ്കിലും ഒന്ന് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അത് അവിടെ നടക്കില്ല. ഇപ്പൊ നമുക്കിപ്പോ എവിടെയെങ്കിലും പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളും ലിങ്ക് ഉണ്ടാവും. ഏതെങ്കിലും ഒന്ന് മിസ്സായി കഴിഞ്ഞാൽ നമ്മൾ അവിടെ എത്തില്ല. അപ്പൊ ടിക്കറ്റ് എടുക്കും, കാശ് എടുത്തില്ലെങ്കിൽ നമ്മൾ എറണാകുളത്ത് എത്തില്ല. എറണാകുളത്ത് പോകണമെന്ന് വിചാരിച്ചാൽ പോക്കറ്റിൽ പൈസ ഉണ്ടാവണം. എന്ന് ഏതെങ്കിലും ഒക്കെ ലിങ്ക് ഉണ്ടാവും. പല ലിങ്കുകളും കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ അതിൽ പറഞ്ഞ 5 കാര്യങ്ങൾ, 5 കാര്യത്തിനെ നമ്മൾ കണക്കിലെടുക്കണം. അടുത്തത് 14ാമത്തെ ശ്ലോകം. അനിഷ്ടാനം തദകർത്ത കരണം ച പൃഥഗ്വിധം വിവിധശ്ച പൃഥക് ജ്യേഷ്ഠ ദൈവം ചൈവാത്ര പഞ്ചമം. അനുഷ്ഠാനം, അത് പറയുന്ന 5 കാര്യങ്ങൾ ഏതൊക്കെയാണ്? അനുഷ്ഠാൻ, അതായത് ശരീരം, കർമ്മം ചെയ്യുന്ന ആൾ, കരണങ്ങൾ, ഇന്ദ്രിയങ്ങൾ അഥവാ ഇന്ദ്രിയങ്ങള്, പിന്നെ നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ് എന്നിവയാണ് കർമ്മത്തിന്റെ 5 ഘടകങ്ങൾ. അപ്പൊ ഇതിൽ നോക്കിയാൽ നമ്മൾ എന്തൊക്കെ വേണം? നമുക്ക് ശരീരം വേണം. എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുമ്പോൾ നമുക്ക് ശരീരം ആവശ്യമാണ്. പിന്നെ കർമ്മം ചെയ്യുന്ന ആൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആത്മാവ് അല്ലെ, കർമ്മം ചെയ്യുന്ന വ്യക്തി. അതായത് ഒരു പവർ വേണം ചെയ്യുമ്പോൾ അല്ലെ. അല്ലാണ്ട് നമ്മുടെ ഡെഡ് ബോഡിക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിനൊരു ചേതന ഉണ്ടാവും. ആ ചേതന, ആ ശരീരത്തിനെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കുന്നത് നമ്മുടെ ആത്മാവാണ്. ആ ശരീരം ചെയ്യിപ്പിക്കണം. പിന്നെന്താ? ഇന്ദ്രിയങ്ങൾ വേണം. നമ്മൾ ഇന്ദ്രിയങ്ങൾ കണ്ടിട്ട് എല്ലാവരും മനസ്സിലാക്കണം. പിന്നെ നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, എന്താ കാര്യം നമുക്ക് അറിയണം. പല കാര്യങ്ങളും നമുക്ക് സമൂഹത്തിൽ നടക്കുന്നുണ്ടാവും. അതാണ് ഉദ്യമങ്ങൾ എന്ന് പറഞ്ഞത്. പിന്നെ പരമാത്മാവ്, അത് നമ്മൾ ശ്രദ്ധിക്കണം. ഈ 5ാമത്തെ എന്തൊരു ക്രിയയുടെ പിന്നിലും ഭഗവാൻ പറഞ്ഞിട്ടുള്ള പരമാത്മാവ് ഉണ്ടാവും. പരമാത്മാവില്ലാണ്ട് നമുക്കൊരു കാര്യം. അപ്പോൾ അതിന് നമ്മൾ ഈ ശ്ലോകത്തിൽ നിന്ന് ഏറ്റവും മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും പിറകിൽ ഭഗവാൻ ഇല്ലാതെ ഒരു കർമ്മവും നമുക്ക് നടക്കില്ല. അതാണ് ഇതിന് മനസ്സിലാക്കേണ്ടത്. അതാണ്. പിന്നെ ഇതിനെപ്പറ്റി ഓരോത്തിനെ പറ്റി പറയുന്നതാണ്. നമുക്കറിയാം അധിഷ്ഠാനം എന്ന ശരീരം. ഫസ്റ്റ് നമ്മൾ ശരീരത്തെ പറഞ്ഞ്, പിന്നെ ശരീരത്തിന്റെ ആത്മാവ്, കർമ്മഫലങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ആത്മാവ്. പിന്നെ ഇപ്പൊ അതിൽ നിന്ന് തന്നെ അത് മനസ്സിലായി. അപ്പൊ ഞാൻ ഇതിലേക്ക് പോണില്ല, ഞാൻ നോക്കട്ടെ.
ഓക്കെ, അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. ശരീരവാക്മനോഭിയത് കർമ്മ പ്രാരഭതേ നരാനായം വാ വിപരീതം വാ പാഞ്ചൈതസ്യേഹേതവാ. ന്യായമാവട്ടെ അന്യായമാവട്ടെ മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. ഈ 5 ഘടകങ്ങൾ ഇല്ലാണ്ട് മനുഷ്യൻ തെറ്റായിട്ട് കാര്യമായിട്ടാണോ ശരിയായിട്ടുള്ള കാര്യമാണോ എന്ത് തന്നെയായാലും മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും ഇതിന്റെ ഈ 5 കാരണങ്ങൾ ഉണ്ടെന്ന്. ഈ 5 കാരണങ്ങൾ ഇല്ലാതെ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്, ബാക്കിയൊക്കെ നമുക്കറിയാം. നമുക്ക് ശരീരം ഇല്ലെങ്കിലും നമുക്ക് ചേതന ഇല്ലെങ്കിലും ഡെഡ് ബോഡിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് നോക്കാം. അപ്പൊ ആത്മാവ് നമുക്ക് വേണം, അതേപോലെ നമുക്ക് ഇന്ദ്രിയങ്ങൾ വേണം, പിന്നെ നമ്മുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് അത് നമുക്ക് ഒന്നില്ലെങ്കിൽ ഒരു വർക്ക് ചെയ്യാനില്ലെങ്കിൽ അവിടെ വർക്കില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ തന്നെ. അപ്പൊ അവിടെ ഒരു ഉദ്യമങ്ങൾ ഉണ്ടാവും. പിന്നെ പരമാത്മാവ്, ഇതാണ് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻസ്. നമ്മൾ ഏതൊരു ക്രിയയുടെ പിറകിലും എന്തൊരു കർമ്മത്തിന്റെ പിറകിലും പരമാത്മാവിന്റെ ശക്തി ഇല്ലെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ആത്മാവ് മാത്രമല്ല പരമാത്മാവാണ്. അതാണ് ഭഗവാൻ പറയുന്നത്. അതിലേക്ക് നമ്മൾ എപ്പോഴും കണക്ട് ചെയ്യണം. അതിന്റെ എല്ലാ കർമ്മങ്ങളും ഭഗവാനിലേക്ക് കണക്ട് ചെയ്താലോ നമുക്ക് ഏതൊരു ക്രിയയും പരിപൂർണതയാവുള്ളൂ. ഭൗതികമായത് ന്യായമായാലും അന്യായമാണെങ്കിലും ആ ഭൗതികത ആയ ബലം കർമ്മം പൂർത്തീകരിക്കണമെങ്കിൽ നമുക്ക് ഇതിന്ന് മനസ്സിലാക്കേണ്ടത്, ബാക്കിയൊക്കെ നമുക്കറിയാം, ഭഗവാന്റെ ശക്തിയും കൂടെ അതിൽ വേണം. അതാണ് ന്യായമായ കർമ്മങ്ങൾ ശാസ്ത്രനിഷ്ഠമാണെന്ന് അർത്ഥം. അതിന് വിരുദ്ധമായ കർമ്മം അന്യായമാണ് എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് 16-ാമത്തെ. ത്രൈത്യവംസതി കർത്താരം ആത്മാനം കേവലം തൂയഃ പശ്ചാത്കൃത ബുദ്ധി തന്ന പശ്യതി ദുർമതി. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവെന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾ സംഗതികൾ യഥാർത്ഥം കാണാൻ കഴിയില്ല. അപ്പൊ ഇത് തന്നെ പറഞ്ഞത് ഇപ്പൊ നമ്മളെല്ലാവരും എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ഞാനാണെന്ന് ഇപ്പൊ എന്ത് കാര്യം ഇപ്പൊ ക്ലാസ് എടുക്കണ ആയിട്ട് ഞാൻ അങ്ങനെ അതല്ല, അത് നമ്മൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. 5 ഘടകങ്ങൾ കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവ് ചെയ്യുന്നത് തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാർത്ഥം മനസ്സിലാക്കാൻ കഴിയില്ല പറഞ്ഞ നമുക്ക് അത് തന്നെ നമുക്കറിയാം. നമുക്കറിയാം, ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാതും ചെയ്യിപ്പിക്കുന്നത് ഞാൻ ആത്മാവും കൂടിയല്ല അല്ലെ. ശരിക്കും ആത്മാവല്ല എല്ലാം ചെയ്യിപ്പിക്കുന്നത്. നമ്മുടെ ത്രിഗുണങ്ങളാണ് അതിന്റെ ബേസിക്. അപ്പൊ അവിടെ നിന്നാണ് പഞ്ചേന്ദ്രിയങ്ങൾ വരുന്നത്. പിന്നെ മനസ്സ്, ബുദ്ധി അങ്ങനെയാണ് പോണത്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്തവൻ ബുദ്ധിമാനല്ല എന്നാ പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ആത്മാവിന്റെ കൂടെ പരമാത്മാവ് ഏത് സമയത്തും ഉണ്ട്. അതാണ് പരമാത്മാവ് തന്റെ സുഹൃത്ത് എന്നതിൽ ഹൃദയത്തിലിരുന്നു കൊണ്ട് കർമ്മം നടത്തുമെന്ന് ഒരു മൂഢൻ അറിഞ്ഞുകൂടാ. അപ്പൊ ഭഗവാന്റെ സഹായം ഇല്ലാതെയാണ് നമുക്ക് ഈ കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കരുത്. കാരണം ഭഗവാന്റെ അത് ന്യായമാണെങ്കിലും അന്യായമാണെങ്കിലും ആ സഹായത്തിന് ഭഗവാന്റെ ശക്തി കൂടിയേ തീരൂ. നമ്മളൊരു അന്യായം ചെയ്യണമെങ്കിൽ നമ്മുടെ ഇഷ്ടമാണ്, പക്ഷെ അത് ചെയ്യിക്കണമെങ്കിൽ അതിന്റെ ഒരു പവർ ഭഗവാൻ തന്നാലേ നമുക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം, പക്ഷെ അത് നടത്തിക്കുന്നത് ഭഗവാന്റെ ശക്തിയാണ്. അതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നമ്മൾ. അപ്പൊ ഭഗവാൻ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാം. അപ്പൊ എന്താണ് നമ്മുടെ വീട്ടിൽ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ മക്കൾ ആരാണെങ്കിലും, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡയറക്റ്റ് ആയിട്ട് അവർ ചെയ്യുകയാണെങ്കിലും നമ്മളൊരു പെർമിഷൻ ഇല്ലാണ്ട് അവർക്ക് ചെയ്യാൻ പറ്റില്ല. ആ ഒരു ലെവലിൽ നമ്മൾ ചിന്തിക്കേണ്ടത്. അതായത് ഇത്രയും ചിന്തിച്ചാൽ മതി. കാരണം ഭഗവാനാണ് എല്ലാത്തിനും ശക്തി. അപ്പൊ ആ ഭഗവാന്റെ ശക്തി ഇല്ലാതെ ന്യായമാണെങ്കിലും അതായത് ഭൗതികമായിട്ട് നോക്കുന്ന ബുദ്ധിയപ്പോ നമ്മൾ ന്യായമായിട്ട് തോന്നില്ല, അന്യായമായിരിക്കും. ആ കർമ്മം ചെയ്യുകയാണെങ്കിലും ഭഗവാന്റെ ശക്തി ഇല്ലാതെ ആ വ്യക്തിക്ക് ചെയ്യാൻ കഴിയില്ല. അതാണ് ഇതിൽ പറയുന്നത്. യസ്യ നാഹം ഹൃദോ ഭാവോ ബുദ്ധിർയസ്യ ന ലിബധ്യതേ ഹത്തോബി സ ഇമലോകേ നാഹന്തി ന നിബധ്യതേ. മിഥ്യാഹങ്കാരത്തെ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോടുകൂടിയുമായ ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാൾ ബന്ധിക്കുന്നില്ല. അപ്പൊ ഇത് നമ്മൾ പറഞ്ഞു, ഇതിപ്പോ നമ്മൾ സംസാരിക്കുന്നതൊക്കെ സന്യാസത്തിന്റെ പരിപൂർണതയിലാണ് അവർക്ക്. അപ്പൊ അതിനൊരു എക്സാമ്പിൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ നരഹത്യയിൽ ഏർപ്പെടാന്ന് പറയുന്നത്. അത്രയും തെറ്റുകൾ ചെയ്താലും അപ്പൊ അത് തെറ്റുകൾ ചെയ്യില്ല, അത് അടുത്ത കാര്യം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, കാരണം എന്ന് വെച്ചാൽ ഭഗവാൻ ചെയ്യണത് ധർമ്മത്വ സാക്ഷാൽ ഭഗവത്പ്രണീത് നമുക്കറിയാം അല്ലെ. അപ്പൊ നമുക്ക് ഭീമസേനന്റെ കഥ അറിയാം. ഭീമസേനോട് ഭഗവാൻ പറഞ്ഞാൽ അതുകൊണ്ട് ചെയ്തിരിക്കും, പിന്നെ കീഴമേൽ നോക്കണ പ്രശ്നമില്ല. അതാണ് അതില്. അപ്പൊ അതെന്ന് പറഞ്ഞാൽ അവിടെ നരഹത്യ ചെയ്താലും അത് സംശയമില്ല, കാരണം അത് ഭഗവാനിൽ ഏൽപ്പിച്ചു കഴിഞ്ഞ കാര്യമാണ്. ആ ലെവലിലായിരിക്കണം നമ്മളെ കർമ്മങ്ങൾ. അതാണ് ഇതിൽ പറയുന്നത്. അതാണ് നരഹത്യ എന്ന് പറഞ്ഞത്. അതായത് പരമപുരുഷന്റെ പരമാത്മാവിന്റെ നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണഭാവത്തോടെ പ്രവർത്തിക്കുന്നവൻ ഹിംസ ചെയ്താലും ഹിംസകവനല്ല.
അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അപ്പം നമ്മൾ ഇഷ്ടത്തിന് ചെയ്തതെന്നല്ല, അത് പരമാത്മാവിന് അതിന് ഞാൻ ഭീമസേനന്റെ കഥ പറഞ്ഞത്. ഭീമസേന എന്ന് പറഞ്ഞ് ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് തിരിയാൻ പറയാം അങ്ങോട്ട്. അതായത് നമുക്കറിയാലോ ആ കഥ, ദുര്യോധനനെ വധിക്കുന്ന കഥ അല്ല. ദുര്യോധന വധിക്കുന്ന സമയത്ത് ഭഗവാൻ പറയുന്നു, തുടയമേൽ അടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ധർമ്മമുണ്ട് ധർമ്മം ഇല്ലാതൊന്നും ചിന്തയില്ല. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതെന്ന് പറയുന്നത് ഇതിൽ അവിടെ നരഹത്യ എന്ന് പറയുന്നത് ശരിയാണ് ആ പോയിന്റിൽ. അപ്പൊ നമ്മൾ ഇഷ്ടത്തിനുള്ള നരഹത്യല്ല ഉദ്ദേശിക്കുന്നത്, അതാണ് പറയുന്നത്. അതിന് വേറെ ഒരു എക്സാമ്പിൾ വേറെ ഒരെണ്ണം പറഞ്ഞു തരുന്നത്, നമുക്കറിയാം മേലുദ്യോഗസ്ഥന്മാര് കൽപ്പന പ്രകാരം മനുഷ്യരെ കൊല്ലാൻ ഭടന്മാർ നമുക്കറിയാം ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു കഴിഞ്ഞാൽ ആ തൂക്കിക്കൊല്ലുന്ന ആൾക്കൊരു അതിലൊരു കാര്യമില്ല. കാരണം മറ്റുള്ളവരെ റൂളി അനുസരിച്ച് പോണ പോലെ തന്നെയാണ്. അതാണ് ഭഗവാന്റെ കൽപ്പന അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്താലും അത് സത്യമായിരിക്കും, അതിന് തെറ്റില്ല. അത് നമ്മൾ മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്ക് ഉണ്ടായിരിക്കണം. അല്ലാണ്ട് ഒരാളെ വധിച്ചിട്ട് നമ്മൾ ഇനി ഭഗവാൻ ചെയ്തെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് പറഞ്ഞത്. അത് ഭഗവാൻ ഞാൻ പറഞ്ഞത് ഭീമസേനന്റെ കഥ എടുത്താൽ നമുക്ക് മനസ്സിലാക്കും. അവിടെ ശരിക്കും അധർമ്മമാണ്. നമ്മൾ സാധാരണ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗദായുദ്ധത്തില് അത് ചെയ്യാൻ പാടില്ല നിയമം അനുസരിച്ച്. കാരണം തൊടാ ഭാഗത്ത് നമ്മൾ അടിക്കാൻ പാടില്ല എന്നാണ് ഗദായുദ്ധത്തിൽ വരുന്നത്. അത് ഭഗവാൻ പറഞ്ഞ അത് കാരണം എന്ന് വെച്ചാൽ അവർക്ക് അത് വേണം. ആ ലെവലിൽ ചിന്തിച്ചിരുന്ന ഭഗവാൻ പറയുന്നത് ചെയ്യാൻ പറഞ്ഞിട്ടാണ് അത് ചെയ്യുന്നത്. അതിന് പറഞ്ഞത് അപ്പൊ ഭഗവാന് ധർമ്മം. അപ്പൊ നമ്മൾ അതിന്റെ അപ്പുറത്തേക്ക് കടക്കരുത്. ഭഗവാൻ എന്ത് പറഞ്ഞാൽ അതാണ് ധർമ്മം, അതാണ് അത് പറയുന്നത്. കാരണം ഭഗവാൻ എല്ലാവരും അറിയാം. ഭഗവാൻ എല്ലാവരും പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഇതാണ്. പിന്നെ അടുത്തത് ജ്ഞാനം ജ്ഞേയം പരിജ്ഞാത ത്രിവിധം കർമ്മ ചോദനം കരണം കർമ്മ കർത്തേതി ത്രിവിധ കർമ്മ സംഗ്രഹ. ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന്റെ പ്രേരകങ്ങൾ. ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്തവ്യം എന്നിങ്ങനെ അതിന്റെ ഘടകങ്ങളും. വീണ്ടും ആ കർമ്മത്തിനെ പറ്റി ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പറയാം. എന്താണ് കർമ്മം എന്നതിനെ പറ്റി പറയുമ്പോഴാണ് ആദ്യം പറഞ്ഞിട്ടപ്പോ തന്നെ 5 കാര്യങ്ങളൊക്കെ പറഞ്ഞു അല്ലെ. നമ്മള് കർമ്മത്തിന്റെ 5 ഘടകങ്ങൾ പറഞ്ഞു. പിന്നെ ഒന്നും കൂടെ പറയുമ്പോ അതിന് വീണ്ടും ആയിട്ട് 3ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ജ്ഞാനം, ജ്ഞാന വിഷയം, ജ്ഞാനി, ഇങ്ങനെ 3 ഘടകങ്ങളുണ്ട്. അതിൽ തന്നെ ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് എന്നിവയാണ് അതിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത്. കാരണം ഇതില്ലെങ്കിൽ അത് നടക്കില്ല. 2 കണക്റ്റഡ് ആണ്. നമുക്കറിയാം, നമുക്ക് അറിവ് വേണം, അതേപോലെ എന്ത് സബ്ജക്ട്, ജ്ഞാനത്തിന് വിഷയം വേണം, നമുക്ക് അറിവ്, ജ്ഞാനി എന്നുള്ള ഒരു വ്യക്തി ഉണ്ടായിരിക്കണം, പിന്നെ നമ്മൾ ഇന്ദ്രിയം. അപ്പൊ അത് അത്രയും നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഇങ്ങനെ കർമ്മത്തിന്റെ പറ്റിയിട്ടുള്ള ഒരു കർമ്മം നടക്കണമെങ്കിൽ അതിന്റെ പിറകിൽ പല ശക്തികൾ ഉണ്ടാവണം. അല്ലാണ്ട് നമുക്ക് ഒരു സെക്കൻഡ് വെറുതെ ഇങ്ങനെ ഒരു കാര്യം നടക്കില്ല. അതാണ് ഇതിൽ കൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. അടുത്ത ശ്ലോകം, ജ്ഞാനം കർമ്മച്ച കർത്തശ്ച ത്രിവിധ ഗുണഭേദത പ്രോപ്ച ഗുണസംഖ്യേന യഥാ വൃച്ഛണതാനബി. ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾക്കനുസരിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനം, കർമ്മം, കർത്തവ്യം എന്നിവയുണ്ട്. അവയെ പറ്റി ഇനി കേൾക്കൂ. അപ്പൊ ഇനി എന്ന് പറയുന്നത്, നമുക്കറിയാം ഭൗതിക പ്രകൃതിയുടെ 3 ശക്തികളെ പറ്റി നമുക്കറിയാം അല്ലെ. നമുക്ക് പറയാം സത്വ, രജസ്, തമസ് ഗുണം. അപ്പൊ അതിന്റെ കണക്റ്റഡ് ആയിട്ട് അങ്ങനെ 3 വ്യത്യസ്ത ഗുണങ്ങൾക്കനുസരിച്ചും 3 വിധത്തിലുള്ള ജ്ഞാനം, കർമാവ്, കർത്താവ് എന്നിവയുണ്ട്. അപ്പൊ 3 ഗുണത്തില്, അതായത് സത്തില്, തമസിലും, അതുപോലെ തന്നെ രജസ്സിലും, അതുപോലെ സത്വഗുണത്തിലും പ്രവർത്തിക്കുന്ന കർമ്മങ്ങളുണ്ട്. അതിലും ജ്ഞാനവും കർത്താവും കർമ്മം അവയെ പറ്റി ഇനി പറഞ്ഞു തരാം എന്നാണ് പറയുന്നത്. അപ്പൊ ത്രിഗുണത്തിനനുസരിച്ച് ജ്ഞാനം, കർമ്മം, കർത്തവ്യം എന്നിവയിൽ വരുന്ന വ്യത്യാസത്തെ കുറിച്ചാണ് ഇനി പറയാൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ ത്രികോണത്തിൽ അകപ്പെട്ടിട്ട് നമ്മൾ ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിനനുസരിച്ച് മാറ്റങ്ങൾ. ഇവർ സാത്വികമായിട്ട് ചെയ്യുമ്പോൾ അവിടെ ചെയ്യുന്ന കർമ്മവും അവിടെ ചെയ്യുന്ന ജ്ഞാനവും അവിടെ ചെയ്യുന്ന കർത്താവും തമ്മിൽ ഉണ്ടാവും അല്ലെ. ഇപ്പൊ സാത്വികമായിട്ട് ചെയ്യുന്നത് അതായിരിക്കില്ല, രാജസീയമായിട്ട് ചെയ്യണം. അതിനെപ്പറ്റി ഞാൻ ത്രിഗുണങ്ങളിലെ കർമ്മം എങ്ങനെയാണ് നടക്കുന്നത് എന്നാണ് പറഞ്ഞു തരുന്നത്. അതിൽ ശ്ലോകം 20ാമത്തെ ശ്ലോകം, സർവഭൂതേഷയേനേകം ഭാവമവ്യയമീഷ്യതേ അവിഭക്തം വിഭക്തേഷു തജ്ഞാനം വിധി സാത്വികം. അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നുവെങ്കിലും എല്ലാ ജീവജാലങ്ങളും അവിഭക്തന ഒരു അത്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതോ അതാണ് സാത്വികത എന്ന് മനസ്സിലാകാം. അപ്പൊ ജ്ഞാനത്തെ പറ്റി പറഞ്ഞ അത് സാത്വികമായിട്ടുള്ള ഒരു ജ്ഞാനത്തെ പറ്റി പറയുന്നതാണ്. ആ സാത്വികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുമ്പോൾ എന്താ പറയുന്നത്, മെയിനായിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം എല്ലാ ജീവജാലങ്ങൾ പറഞ്ഞാൽ അവർക്ക് എല്ലാവരും പല രൂപം, നമ്മളെ രൂപമല്ല മൃഗങ്ങൾക്ക് പലർക്കും പല രൂപങ്ങളുണ്ട് അല്ലെ, അല്ലെങ്കിൽ മരങ്ങൾ, ഇതൊക്കെ പല രൂപങ്ങളിലായിരിക്കും.
ആ രൂപത്തിൽ അതിനാണ് പറഞ്ഞ ഒരു അധ്യാത്മ പ്രകൃതി, അവിടെ ഒരു അധ്യാത്മ പ്രകൃതിയെ കാണാൻ കഴിയുന്നവനാണ് ജ്ഞാനി. അതാണ് ശരിക്കും സാത്വികമാണെന്ന് നീ മനസ്സിലാക്കണം എന്നാ പറയുന്നത്. അതായത് നമുക്കറിയാം, ഇപ്പൊ ദേവനായാലും മനുഷ്യന്മാരായാലും മൃഗാദികളാണെങ്കിലും പിന്നെ ജല ജന്തുക്കളോ വെറും സസ്യങ്ങളോ ആകട്ടെ, സർവ്വജീവകളിലും ഒരേ ജീവാത്മാവിനെ കാണാൻ കഴിയുന്ന വ്യക്തിയെ സാത്വികമായ ജ്ഞാനമുണ്ട്. അതൊക്കെ നമ്മൾ ആദ്യമേ തന്നെ പല ശ്ലോകങ്ങളിൽ ടച്ച് ആയിട്ട് വന്നിട്ടുള്ളതാണ് അല്ലെ, നമുക്കറിയാതെ. എന്നാലും ഇതിങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഇതൊരു സമ്മറി പോലെയാണ്. അപ്പൊ ഇതില് പല ശ്ലോകങ്ങൾ ഇൻഡയറക്റ്റ് ആയിട്ട് കണക്ട് ചെയ്ത് വരും. അതായത് എല്ലാ ജീവജാലങ്ങളിലും എന്താ, മനുഷ്യനാവട്ടെ മൃഗമാവട്ടെ എല്ലാവരിലും ആ സത്യം, അതായത് ആ ആത്മീയത അല്ലെങ്കിൽ ജീവാത്മാവിനെ കാണാൻ കഴിയും. അത് ഭഗവാന്റെ അംശമാണ്. നമ്മൾ എല്ലാ ജീവജാലങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്ന ആ ജ്ഞാനമുള്ളവനെയാണ് ശരിക്കും എന്താ പറയുന്നത്, വ്യക്തിയാണ് സാത്വിക ജ്ഞാനം എന്ന് പറയുന്നത്. വ്യക്തിക്ക് സാത്വികമായിട്ടുള്ള ജ്ഞാനമുണ്ട്. അപ്പൊ എന്താണ്, എല്ലാ ജീവസത്യങ്ങളും ഒരേ ആത്മചൈതന്യം നിലകൊള്ളുന്നു. പൂർവ്വകർമ്മങ്ങൾക്കനുസരിച്ച് അവ വിവിധ ശരീരങ്ങൾ എടുക്കുന്നേയുള്ളൂ. അതൊരു സാത്വികമായിട്ടുള്ള ജ്ഞാനികൾക്ക് മനസ്സിലാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാവരും ജനിക്കുന്നത്, അല്ലാതെ അവരെ നമുക്ക് മനുഷ്യ ശരീരം കിട്ടുന്നതും മറ്റുള്ള മൃഗങ്ങൾക്ക് മൃഗശരീരം കിട്ടുന്നതും അവരെ പൂർവ്വ കർമ്മങ്ങളെ അനുസരിച്ചാണെന്നാണ് നമുക്കത് മനസ്സിലാക്കണം. അതാണ് ഒരു ജ്ഞാനി. അതാണ് അതിന്റെ ബേസിക്. അപ്പൊ നമുക്കറിയാം, നമുക്കത് അറിയാം, നമ്മൾ മനുഷ്യജന്മം കിട്ടുന്നത് തന്നെ 84 ലക്ഷം വർഷങ്ങൾക്ക് ശേഷമാണ് നമുക്ക് മനുഷ്യജന്മം കിട്ടുന്നത് തന്നെ. അത് നമുക്കറിയാവുന്നതാണ് അല്ലെ. അപ്പൊ 84 ലക്ഷത്തിൽ 4 ലക്ഷം തന്നെ പറഞ്ഞു മനുഷ്യന് പല വേറെ വിഭാഗങ്ങൾ ഉണ്ടെന്നാ പറയുന്നത്. അതിൽ തന്നെ ബാക്കി വരുന്നതിലാണ് മൃഗങ്ങളിൽ തന്നെ പക്ഷിമൃഗാദികള്, അതേപോലെ തന്നെ ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ള പക്ഷിമൃഗാദികള്, അതേപോലെ തന്നെ മരങ്ങള്, ഇതൊക്കെ അതൊക്കെ ഇങ്ങനെ അവരെ കർമ്മങ്ങൾക്കനുസരിച്ച് ഇങ്ങനെ മാറി മറിഞ്ഞ് അവര് ഒരു കാലഘട്ടം കഴിയുമ്പോൾ അവരെ കർമ്മം തീരുമ്പോഴാണ് അവർ മനുഷ്യജന്മത്തിലേക്ക് കടക്കുന്നത് വരെ, അല്ലെങ്കിൽ അവരെ കർമ്മബലങ്ങൾ അനുസരിച്ച് അവർ തരും. അത് കാരണം കൊണ്ടാണ് നമുക്ക് പറഞ്ഞ ഒരു ജീവനെ നമ്മൾ നിഗ്രഹിച്ചു കഴിഞ്ഞാൽ അവരെ കർമ്മബലത്തെ നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്യണത്. അപ്പൊ വീണ്ടും ആ കർമ്മബലം അവർക്ക് തീർക്കണമെങ്കിൽ വീണ്ടും അവർക്ക് ജന്മം എടുക്കേണ്ടി വരും. അതിന് നമ്മൾ ഒരിക്കലും അവരെ കർമ്മത്തിന്റെ നമ്മൾ കട്ട് ചെയ്യാണ് ചെയ്യുന്നത്. അതിന് നമ്മൾ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത്. അടുത്ത പോയിന്റ്, ഓക്കെ, ഒരു ശ്ലോകം എടുക്കാം, എന്നിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. 21. പൃഥക്തേന തു യജ്ഞാനം നാനാഭാവം പൃഥക്വിദ്വാൻ വേദി സർവേഷു ഭൂതേഷു തജ്ഞാനം വിധി രാജസം. ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളും എന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസമാണ് എന്ന് നീ മനസ്സിലാക്കണം. അപ്പൊ നമ്മള് രാജസ്യ സ്വഭാവത്തിനെ പറ്റിയാണ് പറയുന്നത്, അല്ലെങ്കിൽ രാജസ്യ ജ്ഞാനത്തെ പറ്റിയാണ് പറയുന്നത്. അവർ ചിന്തിക്കുക എന്ന് പറയുന്നത് ഓരോ ജീവാത്മാവിൽ വെവ്വേറെ തരത്തിൽ ഞാൻ വേറെ നീ വേറെ അങ്ങനത്തെ ഉള്ള ചിന്താഗതി വരുമ്പോ അതാണ് സാർത്ഥ. രാജസ്യ സ്വഭാവത്തിന്റെ പ്രത്യേകത സാർത്ഥതയാണ്. എനിക്ക് ഞാൻ എന്റെ കാര്യങ്ങൾ ഞാൻ നോക്കും, നിനക്ക് നീ, അങ്ങനെ വരുമ്പോൾ രാജസ്യം വരും. അപ്പൊ ഞാനും നീ നമ്മൾ വ്യത്യാസം ഉണ്ടെന്നുള്ള ചിന്താഗതി വരുമ്പോൾ ആ ജ്ഞാനത്തെയാണ് രാജസ്യം എന്നാണ് പറയുന്നത്. ഓക്കെ, നമുക്ക് 28 നിർത്താം. ഇനി ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കും. ഇത്രയും പറഞ്ഞതില് ഇപ്പൊ നമ്മള് നിങ്ങൾക്ക് എന്താ മനസ്സിലായത് ഇതിന്ന്? ഏറ്റവും ലാസ്റ്റത്തെ അധ്യായമാണ്. ഇതിൽ ഫസ്റ്റ് ഭഗവാൻ ഡിസ്കസ് ചെയ്യണത് സന്യാസത്തിന്റെ പരിപൂർണത. അത് ഫസ്റ്റ് ഡിസ്കസ് ചെയ്തത് എന്താണ്, സന്യാസവും ത്യാഗവും തമ്മിലുള്ള ഡിഫറൻസിന് അർജുനൻ ചോദിക്കുന്നത് അല്ലെ. അപ്പൊ അത് പറയുന്നുണ്ട് ഓരോന്നോരോന്ന്. അപ്പൊ എന്താ ഞാൻ ചോദിക്കുന്നത്, സന്യാസമാണോ ത്യാഗമാണോ നല്ലത്? ഭഗവാൻ പറഞ്ഞതാ. എന്താ ഇതിന്ന് മനസ്സിലായത്? ആരെങ്കിലും ഒന്ന് പറയാൻ പറ്റണമെങ്കിൽ പറയാം. സന്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ത്യാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാൻ പറഞ്ഞു എന്നിട്ടാ. ഹരേഷ്ണ, ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടാ? ഹരേഷ്ണ സ്പീഡ് കൂടുന്നൊക്കെ പറയണട്ടാ. അതായത് പറയുന്നത് ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് സന്യാസം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ കാര്യങ്ങള് നമ്മൾ ചെയ്യാം. അതായത് നമ്മൾ വിരക്തി എന്നല്ല, നമ്മൾ ഫലങ്ങൾ പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന കാര്യങ്ങളല്ലാതെ നല്ലതായിരിക്കും. അതെന്ത് ഫലങ്ങൾ പ്രതീക്ഷിക്കാതെ ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം? അത് ഭഗവാന്റെ കാര്യങ്ങളായിരിക്കണം, അല്ലെങ്കിൽ അതിന് കാര്യമില്ല. അങ്ങനെ ഭഗവാന്റെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാല് അത് നമുക്ക് ആത്മീയമായ ജ്ഞാനം കിട്ടിക്കൊണ്ടിരിക്കും.
അതാണ് അപ്പൊ അതിന് പറഞ്ഞ യജ്ഞം, തപസ്, പിന്നെ ദാനം, ഈ 3 കാര്യത്തിനെ പറ്റി പറഞ്ഞു. അത് ഉപേക്ഷിക്കേണ്ടതല്ല, അത് നമ്മൾ ചെയ്യണം. അത് കാരണം എന്ന് വെച്ചാൽ അതെന്തിനാ ചെയ്യണത്? അത് നമ്മൾ ആത്മീയമായിട്ടുള്ള പുരോഗമനത്തിക്ക് വേണ്ടി എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ അത് നമ്മൾ ചെയ്യണം. അത് പറഞ്ഞു ഇവൻ പറയുന്നുണ്ടല്ലോ, നമ്മൾ ധനം ആർജിക്കാൻ കൂടിയാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ആ ധനം ആർജിക്കാം, പക്ഷെ അത് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ ഉപയോഗിക്കണം, അതാണ് പറയുന്നത്. ഓക്കെ, പിന്നെ ഇനി ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞത് 5 കാര്യങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ടല്ലേ, കർമ്മം, അത് വരാനുള്ള 5 കാര്യങ്ങളെ പറ്റി പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് സാത്വികമായിട്ടുള്ള ജ്ഞാനത്തെ പറ്റി പറഞ്ഞു. ജ്ഞാനത്തിൽ ഇപ്പൊ 3ാമത്തതാണ് രാജസ്യം കഴിഞ്ഞ് സാത്വികം പറഞ്ഞ്. സാത്വികം എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് അത് നമ്മളെല്ലാ ജീവജാലങ്ങളെ, ആത്മാക്കളെ എല്ലാവരും ഒന്ന് തന്നെയാണെന്ന്. അപ്പൊ അത്തരം നമ്മൾ ഇന്റർ കണക്റ്റഡ് ആണ്, അതാണ് സാത്വികമായെന്ന് പറയുന്നത്. രാജസ്യമാണെന്ന് പറയുമ്പോൾ അത് ഞാനും നീ വ്യത്യാസമാണെന്നുള്ള ചിന്താഗതി വന്നു കഴിഞ്ഞാൽ രാജസ്യമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്യാം. ഹരേ കൃഷ്ണ. എല്ലാവരും ജപമൊക്കെ ചെയ്യാറുണ്ടല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മളിപ്പോ 18 അധ്യായത്തിലെത്തി. ഇനി നമ്മള് ആ ലെവലിലേക്ക് വരണം. സർവധർമ്മ പരിത്യാജ. നമ്മള് ഭയങ്കര ബാക്കില. അപ്പൊ നമുക്ക് മനസ്സിലാവുന്നില്ല, അതെങ്ങനെ നമ്മൾക്ക് തിരിച്ചങ്ങോട്ട് പറയുക എന്നുള്ളത് അറിയാത്ത. അത് കുഴപ്പമില്ല, മനസ്സിലായാൽ മതി. മനസ്സിലായാൽ മതി, അത്രേ ഉള്ളൂ. കാരണം ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാവാന്ന് പറഞ്ഞാൽ തന്നെ അതിന് നമുക്കൊരു ഭാഗ്യം വേണം. എല്ലാവർക്കും അത് കിട്ടണമെന്നില്ല, നമുക്കത് പറയാൻ പറ്റണമെന്നില്ല. അതും നമുക്കറിയാവുന്നല്ലേ. ഇപ്പൊ ഇത്രയും പഠിച്ചുകൊണ്ട് നമുക്ക് മനസ്സിലായില്ലേ പല കാര്യങ്ങളും. അപ്പൊ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ 18 അധ്യായത്തിന്റെ എല്ലാ ശ്ലോകങ്ങളും ടച്ച് ചെയ്ത് പോയപ്പോ നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലായി. ഇതൊന്നും നമ്മളെ കയ്യിലല്ലാന്നെങ്കിലും നമുക്ക് മനസ്സിലായി കഴിഞ്ഞു അല്ലെ, പല കാര്യങ്ങളും. പക്ഷെ കയ്യിലുള്ള കാര്യം നമ്മൾ കളയാനും പാടില്ല എന്ന് നമുക്ക് മനസ്സിലായി. 2 കാര്യം ബേസിക് ആയിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ തന്നെ ബെറ്ററാ. ഓക്കെ, അപ്പൊ നമുക്ക് നിർത്താം. അടുത്ത ക്ലാസ്സിൽ കാണാം. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപേച്ച കൃപാസിന്ധ്യാവച്ച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമാനന്ദകോടി വൈഷ്ണവ ഭക്തർക്ക് ഗുരുദേവിക്ക് ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. പ്രണാമം പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.